ഡെഫിനിറ്റ് ഇന്റഗ്രലിന് തൊട്ട് മുമ്പുള്ള അതായത് ദ ലാസ്റ്റ് കേസ് ഓഫ് ജനറൽ ഇന്റഗ്രേഷൻ എന്ന് നമ്മൾ വൈൻഡ് അപ്പ് ചെയ്തത് അപ്പൊ അതിന്റെ കൂടെ എന്തെല്ലാം പറഞ്ഞിരുന്നു നമ്മൾ ഇതുവരെ പഠിച്ച മീൻസ് ലാസ്റ്റ് സെവൻ എക്സസൈസിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത ഇന്റഗ്രേഷന്റെ ഐഡിയാസ് നല്ലപോലെ നോക്കണമെങ്കിൽ നമുക്ക് മുന്നോട്ടുള്ള ഡെഫിനിറ്റ് ഇന്റഗ്രലിന്റെ ഐഡിയ സ്ട്രൈക്ക് ചെയ്യത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, സോ ഒന്ന് പറഞ്ഞേ ഹനീൻ, എന്താണ് നമ്മുടെ ഇന്റഗ്രേഷൻ ബൈ പാർട്സിന്റെ റൂള്? ഇന്റഗ്രൽ ഓഫ് അല്ല ഫസ്റ്റ് ഫസ്റ്റ് ഫംഗ്ഷൻ ഇൻഡു ഇന്റഗ്രൽ ഓഫ് സെക്കൻഡ് ഫംഗ്ഷൻ മൈനസ് ഡെറിവേറ്റീവ് ഓഫ് ദ ഫസ്റ്റ് ഫംഗ്ഷൻ ഇൻഡു ഇന്റഗ്രൽ ഓഫ് ദ സെക്കൻഡ് ഫംഗ്ഷൻ. ഇന്റഗ്രൽ ഓഫ് ഡെറിവേറ്റീവ് ഓഫ് ഫസ്റ്റ് ഫംഗ്ഷൻ ഇൻഡു ഇന്റഗ്രൽ ഓഫ് ദ സെക്കൻഡ് അല്ലേ? ഓക്കെ, അവിടെ നമ്മൾ ഈ ഫസ്റ്റ് ഫംഗ്ഷൻ സെക്കൻഡ് ഫംഗ്ഷൻ ഒക്കെ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഒരു പാറ്റേൺ ഉണ്ടല്ലോ എന്നില്ല, ഞാൻ എങ്ങനെയായിരുന്നു ഒന്ന് പറഞ്ഞ എന്തായിരുന്നു ഐലിറ്റ് റൂൾ എന്ന് പറഞ്ഞാൽ? ഐലിറ്റ് റൂൾ എന്ന് പറഞ്ഞാൽ ഇൻവേഴ്സ് ട്രിഗണോമെട്രി ലോഗരിതം ലോഗരിതമിക് ഫംഗ്ഷൻസ് ആൾജിബ്രൈക് ഫംഗ്ഷൻസ് ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് പിന്നെ എക്സ്പോണൻഷ്യൽ ഫംഗ്ഷൻസ്. അപ്പം ഇൻവേഴ്സ് ട്രിഗണോമെട്രിക്ക് ആയിരിക്കും കൂടുതൽ പ്രിഫറൻസ്, അത് ആദ്യം എഴുതണം, എന്നിട്ട് ബാക്കിയുള്ളത് പുറകിൽ വരും. ഇതായി നമ്മൾ ഇന്റഗ്രേഷൻ ബൈ പാർട്സ് ചെയ്യുമ്പോൾ വൈൽ ചൂസിംഗ് ദ ഫംഗ്ഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പാറ്റേൺ അങ്ങനെയാണ്. ഏതെങ്കിലും ഒരാൾ നമ്മൾ ഫസ്റ്റ് ഫംഗ്ഷൻ മറ്റേ സെക്കൻഡോ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആൻസറിലേക്ക് എത്തില്ല. ഈ ഓർഡർ നമ്മൾ കൃത്യമായി ഫോളോ ചെയ്താലാണ് ഇന്റഗ്രേഷൻ ബൈ പാർട്സ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുക. ഓക്കെ, ദെൻ ഒന്ന് പറഞ്ഞ ഹൃദയ, എന്തായാലും നമ്മുടെ ഇന്റഗ്രൽ എക്സസൈസ് ടു എന്നിന്റെ ഫോർമുല ഇന്റഗ്രൽ ഓഫ് എക്സ് റേസ് ടു മൈനസ് കോസ് എക്സ് ആണ്, കോസ് എക്സ് അല്ല, ഇറ്റ് ഈസ് മൈനസ് കോസ് എക്സ്. എന്താണ് ഇന്റഗ്രൽ ഓഫ് കോസ് എക്സിന്റെ ആൻസർ വൈശാഖേ? ഇന്റഗ്രൽ ഓഫ് കോസ് എക്സ് ഇന്റഗ്രൽ ഓഫ് കോസ് എക്സ്. ഹലോ, കേക്കാമോ സാർ? പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞു. ഇന്റഗ്രൽ ഓഫ് കോസ് എക്സ് 2 സൈൻ എക്സ് അല്ലേ? ആണോ ആലൻ? ഇന്റഗ്രൽ ഓഫ് കോസ് എക്സ് സാർ സൈൻ എക്സ്. ഇറ്റ് ഈസ് സൈൻ എക്സ്. ഇന്റഗ്രൽ ഓഫ് കോസ് എക്സ് സൈൻ എക്സ് ആണ്. ഇനി രാഹുലെ ഒന്ന് പറയണ്ട, ഇന്റഗ്രൽ ഓഫ് റൂട്ട് എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയറിന്റെ ആൻസർ എന്താ? രാഹുൽ രാഹുലെ കേൾക്കുന്നില്ല, അൺമ്യൂട്ട് ആവുന്നില്ല. ആ പറഞ്ഞോ. ഇന്റഗ്രൽ റൂട്ട് എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയർ ഡി എക്സ് എന്താ? ആൻഡ്രിയ ആൻഡ്രിയ മൈക്ക് ഒന്ന് അടുപ്പിച്ച് പിടിക്കും, ക്ലിയർ ആണല്ല. ആ ഇന്റഗ്രലിന്റെ ആൻസർ നമുക്ക് വരിക എക്സ് ബൈ ടു റൂട്ട് എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയർ മൈനസ് എ സ്ക്വയർ ബൈ ടു ലോഗ് മോഡ് എക്സ് പ്ലസ് റൂട്ട് എക്സ് സ്ക്വയർ മൈനസ് എ സ്ക്വയർ എന്നാണ് ആൻസർ. പ്ലസ് എ കോൺസ്റ്റന്റ് നമ്മൾ ഇന്നലെ ചെയ്ത ഒരു പെർട്ടിക്കുലർ ടൈപ്പ് ആണോ? ദെൻ സാറെങ്കിൽ ഒന്ന് പറഞ്ഞു.
എന്തായിരുന്നു നമ്മളുടെ ഇന്റഗ്രലോ ഇത്തരം ഫംഗ്ഷൻ നമ്മൾ എങ്ങനെയാണ് ചെയ്യുക? 2x പ്ലസ് 1 ഡിവൈഡഡ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് 3x പ്ലസ് 4 നമ്മൾ എങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യുക? നോക്കിയില്ല. ഹൗ വിൽ ബി ഇന്റഗ്രേറ്റ് ദിസ് ടൈപ്പ് ഓഫ് ഫംഗ്ഷൻ ഹലീമ? ഹലീമ എങ്ങനെ നമുക്ക് ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റുക ഒന്ന് പറഞ്ഞു. ഫാത്തിമ സജീബ്, ഡിനോമിനേറ്ററിനെ സ്പ്ലിറ്റിംഗ് ദ മിഡിൽ ടേം യൂസ് ചെയ്തിട്ട് എന്നിട്ട് അതിനുശേഷം അപ്പൊ അത് ഒന്ന് സ്ക്വയറും മറ്റേത് കോൺസ്റ്റന്റ് ആവുമല്ലോ, അപ്പം അതിനെ നമ്മുടെ സ്പെഷ്യൽ കേസ് ഓഫ് ഇന്റഗ്രേഷന്റെ ഇക്വേഷൻ ഉപയോഗിച്ച് നമുക്ക് ഇതിനെ പാർഷ്യൽ ഫ്രാക്ഷന്റെ കാറ്റഗറിയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യണം. എ ഡിവൈഡഡ് ബൈ പ്ലസ് ബി ഡിവൈഡഡ് ബൈ എന്നൊക്കെ പറഞ്ഞു നമ്മൾ ചൂസ് ചെയ്യും, എന്നിട്ട് അതിനെ ക്രോസ് മൾട്ടിപ്ലൈ സിംപ്ലിഫൈ ചെയ്ത് എയുടെയും ബിയുടെയും വാല്യൂസ് കണ്ടുപിടിച്ചാണ് സോൾവ് ചെയ്യുക. പാർഷ്യൽ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച കാറ്റഗറിയാണ്. ഞാൻ ഒരു തവണ കൂടി നിങ്ങളെ റിമൈൻഡ് ചെയ്യുകയാണ്, ഇന്നലെ പറഞ്ഞ കാര്യം തന്നെയാണ്, ഒന്നുകൂടെ റിമൈൻഡ് ചെയ്യുന്നു. ഞാൻ എൻ്റെ എക്സാമ്പിൾ നിങ്ങളോട് ഇന്നലെ പറഞ്ഞതാണ്, നിങ്ങൾ ജസ്റ്റ് പേജ് ഒന്ന് മറച്ചു നോക്കിയാൽ കാണാമെന്ന്. നമ്മളുടെ അടുത്ത കാറ്റഗറി ഡെഫിനറ്റ് ഇന്റഗ്രേഷൻ എന്നുള്ള ടോപ്പിക്ക്, അതിൽ ആകെ നമ്മൾ പഠിക്കുന്നത് ഇന്റഗ്രേഷൻ വഴി കിട്ടുന്ന ഒരു പെർട്ടിക്കുലർ ആൻസർ, അവന്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ് ഡെഫിനറ്റ് ഇന്റഗ്രൽ. അതിനു മുമ്പുള്ള കംപ്ലീറ്റ് പ്രൊസീജിയർ എന്നുള്ള എക്സാമ്പിൾ ഉൾപ്പെടെ ഞാൻ കാണിച്ചതാണ്, നമ്മൾ നോർമൽ ഇന്റഗ്രേഷൻ ആണ്. അതുകൊണ്ട് ഇതുവരെ നമ്മൾ പഠിച്ച ഇന്റഗ്രേഷൻ റിസൾട്ടുകളും ഹൗ ടു ഇന്റഗ്രേറ്റ് എന്നുള്ളതും അറിയില്ല എങ്കിൽ നിങ്ങൾ അടുത്ത ടോപ്പിക്ക് ബുദ്ധിമുട്ട്, നല്ലപോലെ പ്രയാസപ്പെടും. അതുകൊണ്ട് നമ്മൾ ഇതുവരെ പറഞ്ഞ ഇന്റഗ്രേഷനെ കുറിച്ച് നല്ല ക്ലിയർ കട്ട് ഐഡിയ വേണം വൈൽ ഡിസ്കസിംഗ് ദ നെക്സ്റ്റ് ടോപ്പിക്. ഓക്കെ, ഗിവ് ദ ഹെഡിംഗ് ഡെഫിനിറ്റ് ഇന്റഗ്രൽ. ഡെഫിനിറ്റ് ഇന്റഗ്രൽ, DEFINITE, ഡെഫിനിറ്റ് ഇന്റഗ്രൽ. ഡെഫിനിറ്റ് ഇന്റഗ്രലിലെ ഫസ്റ്റ് ടോപ്പിക് നമ്മൾ ഡിലീറ്റഡ് ആണ് കേട്ടോ. ആദ്യത്തെ ടോപ്പിക്ക് ഇത്തിരി കൺഫ്യൂസിംഗ് ആയിരുന്നു, ചെറിയ എക്സസൈസ് ആണ്, പക്ഷെ ഐഡിയ കിട്ടാൻ ഇത്തിരി പാടാണ്. ഡിലീറ്റ് ചെയ്തിട്ട് ഡിലീറ്റഡ് കാറ്റഗറി ഡെഫിനിറ്റ് ഇന്റഗ്രൽ ആസ് ലിമിറ്റ് ഓഫ് സം എന്ന് പറയുന്ന ടോപ്പിക്ക് ബിലോങ്സ് ടു ഡിലീറ്റഡ് കാറ്റഗറി. നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് നന്നായേ ഉള്ളൂ, കാരണം ഇത്തിരി കൺഫ്യൂസിംഗ് ആയിരുന്നു ഐഡിയ. ഓക്കെ, ശ്രദ്ധിച്ചോണോ. അപ്പൊ എന്താണ് ഡെഫിനിറ്റ് ഇന്റഗ്രൽ എന്ന് പറഞ്ഞതിന് മുമ്പ് ഞാൻ വേറെ കേസ് ചോദിക്കുന്നത്, നമ്മൾ ഡിഫറൻഷിയേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ അഞ്ചാമത്തെയും ആറാമത്തെയും ചാപ്റ്റർ കംപ്ലീറ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന അല്ലെ, ഹൗ ടു ഡിഫറൻഷിയേറ്റ് എ ഫംഗ്ഷൻ, വാട്ട് ആർ ദി ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഡിഫറൻഷിയേഷൻ, അത് എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം, അതിന്റെ ആപ്ലിക്കേഷൻ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ചോദിക്കട്ടെ, വാട്ട് ഇസ് ദ ജിയോമെട്രിക് മീനിങ് ഓഫ് ഡിഫറൻഷിയേഷൻ? അതായത് സപ്പോസ് വി ഹാവ് എ ഫംഗ്ഷൻ സേ y equal to f of x എന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, എന്താണ് ഈ ഡി വൈ ബൈ ഡി എക്സിന്റെ ജിയോമെട്രിക്കൽ മീനിങ്? എനിവൺ, ജിയോമെട്രിക്കൽ മീനിങ് എന്താണ് ഡി വൈ ബൈ ഡി എക്സിന്റെ? എനിവൺ പറഞ്ഞു വെക്കാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ആപ്ലിക്കേഷൻ തന്നെ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ. എന്താണ് ഡി വൈ ബൈ ഡി എക്സ്? ആ ആബ്സല്യൂട്ട്ലി, ഡി വൈ ബൈ ഡി എക്സ് എന്ന് പറയുന്നത് ഇറ്റ് ആക്ച്വലി ഡിനോട്ട് സ്ലോ അല്ലേ, നമ്മൾ പഠിച്ചാണ് ഡി വൈ ബൈ ഡി എക്സ് എന്ന് പറഞ്ഞ സ്ലോപ്പ് ആണ്. ആരുടെ സ്ലോപ്പാ? സപ്പോസ് നമുക്ക് ഇത് ഇങ്ങനെ ഒരു ക്വാഡ്രന്റ് ഉണ്ട്, സേ എക്സാമ്പിൾ ഈ ക്വാഡ്രന്റിൽ വൈ ഈക്വൽ ടു എഫ് ഓഫ് എക്സ് എന്നുള്ള ഫംഗ്ഷൻ ഇങ്ങനെ പോവാണ്. സപ്പോസ് ഇതാണ് നമ്മുടെ വൈ ഈക്വൽ ടു എഫ് ഓഫ് എക്സ് എന്നുള്ള ഫംഗ്ഷൻ. ഈ ഫംഗ്ഷന്റെ ഒരു പർട്ടിക്കുലർ പോയിന്റിലെ സ്ലോപ്പിനാണ് നമ്മൾ എന്ത് പറയാ, ഡെറിവേറ്റീവ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് ആ പോയിന്റിലെ സ്ലോപ്പ്? ഈ സ്ലോപ്പിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡി വൈ ബൈ ഡി എക്സ് അല്ലെ. ഇതായിരുന്നു ഡെറിവേറ്റീവിന്റെ ജിയോമെട്രിക്കൽ മീനിങ്. ഞാൻ പറയാൻ വേറെ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ, ജിയോമെട്രിക്കൽ മീനിങ് എന്ന് പറഞ്ഞത് ഇത്, അറ്റ് എനി പർട്ടിക്കുലർ പോയിന്റ് ഡെറിവേറ്റീവ് ഓഫ് എ ഫംഗ്ഷൻ ഇസ് നത്തിങ് ബട്ട് ദി സ്ലോപ്പ് ഓഫ് ദ ഫംഗ്ഷൻ അറ്റ് ദാറ്റ് പോയിന്റ്. നമ്മൾ ആപ്ലിക്കേഷൻ ആയിട്ട് വലിയൊരു എക്സസൈസ് കംപ്ലീറ്റ് ടാൻജന്റ് നോർമൽ എന്നൊക്കെ പറഞ്ഞ് ചെയ്യുകയും ചെയ്താണ്, ശരിയല്ലേ?
അപ്പൊ നമ്മൾ അടുത്ത ഡിസ്കസ് ചെയ്യുന്നത് ഡെറിവേറ്റീവിന്റെ ജിയോമെട്രിക്കൽ മീനിങ് പോലെ തന്നെ എന്താണ് ഡെഫിനിറ്റ് ഇന്റഗ്രലിന്റെ ജിയോമെട്രിക്കൽ മീനിങ്. അത് ചേർക്കണ്ടോ, ഡെഫിനിറ്റ് ഇന്റഗ്രലിന്റെ ജിയോമെട്രിക്കൽ മീനിങ് എന്താണ്? സംഭവത്തിനുള്ളൂ, ആദ്യം എന്താണ് ഡെഫിനിറ്റ് ഇന്റഗ്രൽ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ നമുക്ക് വൈ ഈക്വൽ ടു അല്ലെങ്കിൽ എഫ് ഓഫ് എക്സ് ഈക്വൽ ടു സൈൻ എക്സ് എന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. എഫ് ഓഫ് എക്സ് ഈക്വൽ ടു സൈൻ എക്സ്. ഈ സൈൻ എക്സ് എന്നുള്ള ഫംഗ്ഷൻ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യാണ്. അപ്പൊ നമ്മൾ എഴുതുകയാണ് ഇപ്പൊ ഇന്റഗ്രൽ സൈൻ എക്സ് ഡി എക്സ് ഈക്വൽ ടു, നമുക്ക് ആൻസർ അറിയാം, കോസ് എക്സ് പ്ലസ് സി, സോറി മൈനസ് കോസ് എക്സ് പ്ലസ് സി ആണ്. ശരിയല്ലേ? ഓക്കെ, ഇതില് നിലവിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് വി ആർ ജസ്റ്റ് ഇന്റഗ്രേറ്റിംഗ് ദ ഫംഗ്ഷൻ. ആ ഫംഗ്ഷൻ നമ്മൾ ഇന്റഗ്രേഷൻ എന്നുള്ള ഓപ്പറേഷൻ അപ്ലൈ ചെയ്തു, അതിന് ആൻസർ കണ്ടുപിടിച്ചു. ഡെഫിനിറ്റ് ഇന്റഗ്രൽ എന്ന് പറഞ്ഞാൽ സംഗതി ഇന്റഗ്രേഷൻ തന്നെയാണ്, ബട്ട് ദ ഇന്റഗ്രേഷൻ ഈസ് ഇൻ ബിറ്റ്വീൻ എ സെർട്ടൻ വാല്യൂ. ഒരു സെറ്റ് ഓഫ് വാല്യൂസിന്റെ ഇൻ ബിറ്റ്വീനിൽ നമ്മൾ ഈ ഫംഗ്ഷൻ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ എന്ന് പറയുന്ന അർത്ഥം എന്താണെന്നറിയാം, ഈ സൈൻ എക്സ് എന്നുള്ള ഫംഗ്ഷൻ നമുക്കറിയാം അവന്റെ ഗ്രാഫ് എങ്ങനെയാണ് പോവാ. ഇങ്ങനെ ആക്സിസ് ഉണ്ടെങ്കിൽ ഈ സൈൻ എക്സ് എന്നുള്ള ഫംഗ്ഷന്റെ ഗ്രാഫ് ഈ രീതിയിലാണ് പോകുന്നത്. സോറി, ഇങ്ങനെ ഇങ്ങനെ വന്ന് ഏകദേശം ഞാൻ ഇത് റഫായിട്ട് വരയ്ക്കുന്ന കേട്ടോ, അതിന്റെ എല്ലാ പ്രശ്നങ്ങളും ഫിഗറിൽ ഉണ്ടാവും, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഇങ്ങനെയാണ് സൈൻ എക്സിന്റെ ഗ്രാഫ് പോവുക, സംതിങ് ലൈക്ക് ദിസ്. ഓക്കെ, അപ്പൊ നമ്മൾ നോർമൽ ഇന്റഗ്രേഷൻ ചെയ്യുമ്പോൾ ജസ്റ്റ് നമ്മൾ സൈൻ എക്സ് ഇന്റഗ്രേറ്റ് ഒരു ആൻസർ കണ്ടുപിടിച്ചു. വിത്തിൻ എ ലിമിറ്റിന്റെ അർത്ഥം എന്താണെന്നറിയാം, സപ്പോസ് വി ആർ ഇന്റഗ്രേറ്റിംഗ് ദ ഫംഗ്ഷൻ ബിറ്റ്വീൻ 0 to π/2. ഒരു എക്സാമ്പിൾ ആട്ടോ, അല്ലെങ്കിൽ 0 to π നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുക. ഇന്റഗ്രൽ സൈൻ എക്സ് വിത്തിൻ ദ ലിമിറ്റ് 0 to π. അപ്പോ എക്സ് ആക്സിസിലെ 0 മുതൽ π വരെയുള്ള റീജിയൻ ഇവിടെയാണ് π/2 വരിക. ഓക്കെ, എക്സ് ആക്സിസിലെ 0 to π വരെയുള്ള പോർഷനിൽ സൈൻ എക്സ് എന്ന ഫംഗ്ഷനെ ഇന്റഗ്രേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് ഇറ്റ് ആക്ച്വലി ഗീവ്സ് ദ ഏരിയ. ഇത് ചെയ്യണം, ഇന്റഗ്രൽ 0 to π സൈൻ എക്സിന്റെ മീനിങ് എന്താന്ന് വെച്ചാൽ ദ ഏരിയ ഓഫ് ദ ഗ്രാഫ് ബിറ്റ്വീൻ ദ എക്സ് ആക്സിസ്. ഇതാണ് ഡെഫിനിറ്റ് ഇന്റഗ്രലിന്റെ ജിയോമെട്രിക്കൽ മീനിങ്. ഇന്റഗ്രൽ ഓഫ് എ ഫംഗ്ഷൻ ഫ്രം എ പോയിന്റ് എ ടു അനദർ പോയിന്റ് ബി മീൻസ് ഇറ്റ് ഗീവ്സ് ദ ഏരിയ ഓഫ് ദ ഫംഗ്ഷൻ. ഇതാണ് ഡെഫിനിറ്റ് ഇന്റഗ്രലിന്റെ മീനിങ്. നമ്മള് ഡിഫറൻഷ്യേഷന്റെ മീനിങ് പറഞ്ഞല്ലോ സ്ലോപ്പ് ആണ്, അതുപോലെ ഇന്റഗ്രലിന്റെ മീനിങ് ഇതാണ് ഡെഫിനിറ്റ് ഇന്റഗ്രലിന്. കേട്ടോ, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേ ബിലോ യുവർ ഐ. ദ ഡെഫിനിറ്റ് ഇന്റഗ്രൽ ഓഫ് എ ഫംഗ്ഷൻ, ദ ഡെഫിനിറ്റ് ഇന്റഗ്രൽ ഓഫ് എ ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ്, ദ ഡെഫിനിറ്റ് ഇന്റഗ്രൽ ഓഫ് എ ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് from x equal to a, from x equal to a to x equal to b, to x equal to b denotes the area of the function denotes the area of the function bounded by y equal to f of x, y equal to f of x, comma, x equal to a, comma, x equal to b, and x-axis. Meaning ഇത്ര ഉള്ളൂ കേട്ടോ. പറയേണ്ട മീനിങ് ഇതാണ്, ഇങ്ങനെ നമുക്ക് ആക്സിസ് ഉണ്ട്. ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞതുപോലെ ഇതാണ് നമ്മുടെ ആക്സിസ്. ഇതില് സപ്പോസ് നമ്മളുടെ ഗ്രാഫ് ഇത് എങ്ങനെ പോവാന്ന് സപ്പോസ് ചെയ്യാം.
സോ എക്സാമ്പിൾ ഇങ്ങനെയാണ് നമ്മുടെ ഗ്രാഫ് പോകുന്നത്. നിങ്ങൾ സപ്പോസ് ചെയ്യാം നമ്മുടെ വൈ ഈക്വൽ ടു എഫ് ഓഫ് എക്സ് എന്നുള്ള ഗ്രാഫ്. ഞാൻ രണ്ട് പോയിന്റ് ചൂസ് ചെയ്യുന്നു, ഇവിടെ ഒരു പോയിന്റ് എയും ഹിയർ ഐ ഹാവ് എ പോയിന്റ് ബി. ഓക്കെ, നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യാണ്. ഇന്റഗ്രൽ എഫ് ഓഫ് എക്സ് ഡി എക്സ് ഫ്രം എ ടു ബി. ഇതെന്താന്ന് പറഞ്ഞേ, ഇതെന്താ നമ്മൾ പേജ് വെച്ചേക്കുന്ന ഒന്ന് പറഞ്ഞേ, ഇതെന്താന്ന് ഭാഷ നമ്മൾ പറഞ്ഞേ. എന്താ നമ്മൾ ബേസിക്കലി നമ്മൾ നോട്ട് ലേജ് വെച്ചേക്കുന്നത്? ഏരിയ. ഏരിയ ആരൊക്കെ തമ്മിലുള്ള ഏരിയ? എക്സ് ആക്സിസിലെ എയും എക്സിലെ എയും എക്സിലെ ബിയും പിന്നെ ഉണ്ട് എക്സ് ആക്സിസ്. എക്സ് ആക്സിസും ഒരാളും കൂടെ ഉണ്ട്. വൈ ഈസ് ഈക്വൽ ടു എഫ് ഓഫ് വൈ ഈക്വൽ ടു എഫ് ഓഫ്. ഈ നാല് പേര് തമ്മിൽ അല്ലെങ്കിൽ ഈ നാല് പേരുടെ ഇൻ ബിറ്റ്വീനിൽ ബൗണ്ട് ചെയ്യുന്ന ഏരിയ ആണ്. അപ്പൊ എക്സ് ഈക്വൽ ടു എ, ഈ എക്സ് ഈക്വൽ ടു എ എന്നുള്ള ലൈൻ നമ്മൾ എങ്ങനെയാ വരയ്ക്കുക? അഫ്ര, എക്സ് ഈക്വൽ ടു എ എന്നുള്ള ലൈൻ എങ്ങനെയാ വരയ്ക്കുക? സ്ട്രെയിറ്റ്, ഇറ്റ്സ് എ സ്ട്രെയിറ്റ് ലൈൻ. എക്സ് ഈക്വൽ ടു എ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ ആണ്. ഇതുണ്ടോ? സോറി, ഇതാണ് എക്സ് ഈക്വൽ ടു എ എന്നുള്ള ലൈൻ വരെ ഇങ്ങനെ കറക്റ്റ് എയിലൂടെ. നിങ്ങൾ തൽക്കാലം സപ്പോസ് ചെയ്യാട്ടോ. ആ ഓക്കെ, ഇതാണ് നമ്മുടെ എക്സ് ഈക്വൽ ടു എ എന്ന് പറഞ്ഞ ലൈൻ. ഇനി ഇതുപോലെ തന്നെ എന്ത് വരും? എക്സ് ഈക്വൽ ടു ബി വരും. സെയിം പാറ്റേൺ നമുക്ക് ഒരു എക്സ് ഈക്വൽ ടു ബി ഇതെവിടെ ഏകദേശം ഇങ്ങനെ കണ്ടോ. അപ്പൊ ഇത് എക്സ് ഈക്വൽ ടു എ, ഇത് എക്സ് ഈക്വൽ ടു ബി, ഇത് നമ്മളുടെ വൈ ഈക്വൽ ടു എഫ് ഓഫ് എക്സ് എന്നുള്ള കേവ്, ഇതാണ് നമ്മുടെ എക്സ് ആക്സിസ്. ഈ നാല് പേരുടെയും ഇൻ ബിറ്റ്വീനിൽ വരുന്ന ദാറ്റ് പർട്ടിക്കുലർ റീജിയൻ കാണുമ്പോൾ തന്നെ വ്യക്തമല്ല ഏതാണുള്ളത്? എക്സ് ഈക്വൽ ടു എ, എക്സ് ഈക്വൽ ടു ബി, എക്സ് ആക്സിസ് കേർവ്. ഈ നാല് പേരുടെ ബിറ്റ്വീൻ ബൗണ്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എൻക്ലോസ് ചെയ്തിട്ടുള്ള പർട്ടിക്കുലർ റീജിയൻ, ഈ റീജിയന്റെ ഏരിയയാണ് ആര്? ഇന്റഗ്രൽ എ ടു ബി എഫ് ഓഫ് എക്സ്. ഈ ഏരിയ എത്രത്തോളം ഉണ്ടോ അതായിരിക്കും അതിന്റെ ആൻസർ. ഇപ്പൊ ഈ ഏരിയ ഒരു 10 സ്ക്വയർ യൂണിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ 10 ആയിരിക്കും. ഈ ഏരിയ സപ്പോസ് ഒരു 25 സ്ക്വയർ യൂണിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇന്റഗ്രലിന്റെ ഡെഫിനറ്റ് ഇന്റഗ്രലിന്റെ ആൻസർ 25 ആയിരിക്കും. ഇതാണ് ഡെഫിനറ്റ് ഇന്റഗ്രലിന്റെ ജിയോമെട്രിക്കൽ ഇന്റർപ്രിട്ടേഷൻ. നോട്ട് ചെയ്ത് വെച്ചേ, നിങ്ങൾക്ക് ക്ലിയർ ആവുന്ന പോലെ ഇൻ യുവർ ഓൺ വേർഡ്സ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോ കേട്ടോ. ശരിക്കും ഇത് നമ്മളുടെ അതിന്റെ കൺസെപ്റ്റ് മനസ്സിലാവാനുള്ളൊരു ഡിസ്കഷൻ മാത്രമാണ്. ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഐഡിയ ഒന്നും കാര്യമായിട്ട് ആവശ്യമില്ല. രാവിലെ പറ. എടാ നിന്റെ വോയിസ് കട്ട് ആവുന്നുണ്ട്. ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോ വാല്യൂ പോയിന്റ്സ് ഒക്കെ ആ ലൈനിൽ തന്നെ വരുന്നുണ്ട്. ഏത് പോയിന്റ്? x = a, x = b ആണോ? അല്ല, f of x പോയിന്റ്സ് y = f of x ഉള്ള കർവില് ഏതെങ്കിലും പോയിന്റിൽ വരുന്നതല്ലേ? അതായത് നമ്മളുടെ ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തിരിക്കുന്ന റീജിയനിലാണ് നമുക്ക് ഡെഫിനറ്റ് ഇന്റഗ്രൽ കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളൂ. അതാണ് നീ ഉദ്ദേശിച്ചത്? മറ്റേ ഒരു ഏരിയ എൻക്ലോസ്ഡ് ആവുന്നല്ലേ പറഞ്ഞത്? അതെ, പല ഏരിയ പോയിന്റിൽ ഇന്റഗ്രൽ വരുന്നാണല്ലോ അതിന്റെ അർത്ഥം. അതായത് ഫംഗ്ഷൻ എവിടെയാണോ ഡിഫൈൻഡ് ആയിട്ടുള്ളത് അതിന്റെ ഉള്ളിലാണ് നമുക്ക് ഡെഫിനറ്റ് ഇന്റഗ്രൽ കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ഫംഗ്ഷന്റെ ആ വാല്യൂ ഇട്ട് കൊടുക്കുമ്പോ എനിക്കത് പറഞ്ഞ എനിക്ക് ക്ലിയർ ആവുന്നില്ല. അതാണ് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് ചോദിച്ചത്. എ ടു ബി എന്നുള്ള ഒരു ലിമിറ്റ് ഉണ്ട്. അതായത് നമ്മൾ ഇതിന് ഈ എയോ ബിയോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ വൈ ഈക്വൽ ടു എഫ് ഓഫ് എക്സ് എന്ന് പറയുന്ന ലൈനിലെ വാല്യൂ അല്ലേ കിട്ടാന്നല്ലേ ഉദ്ദേശിച്ചേ? ആ അതായത് ഞാൻ തുടങ്ങി ക്ലിയർ ചെയ്യാം. എന്തായാലും രാവിലെ ഉദ്ദേശിച്ചത് നോക്കി. ഇപ്പൊ നമുക്ക് നമ്മുടെ ഫംഗ്ഷൻ സപ്പോസ് എഫ് ഓഫ് എക്സ് ഈസ് ഈക്വൽ ടു 2x+1 ആണ് അല്ലെ. 2x+1 എന്ന് പറയുന്ന പർട്ടിക്കുലർ ഫംഗ്ഷനിൽ നമ്മൾ ഈ പറഞ്ഞ എക്സ് ഈക്വൽ ടു 2 എന്നോ
എക്സ് ഈക്വൽ ടു 3 എന്നോ സംതിങ് കൊടുക്കുമ്പോൾ ഈ ഫംഗ്ഷന്റെ വാല്യൂ അല്ലേ ആൻസർ കിട്ടുക. അതല്ലേ ഉദ്ദേശം രാവിലെ? അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. വൈ ഈക്വൽ ടു എഫ് ഓഫ് എക്സ് എന്ന് പറയുന്ന പർട്ടിക്കുലർ ഫംഗ്ഷൻ 2x+1 സപ്പോസ് ചെയ്യാം. നമ്മൾ അതിനെ 2 to 3 ഇന്റഗ്രേറ്റ് ചെയ്യുന്നു. ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? ഈ ഫംഗ്ഷൻ മാറും. ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ 2x+1 ആണ് നമ്മുടെ ഫംഗ്ഷൻ എങ്കിൽ ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്താ വരിക? ഇന്റഗ്രൽ ഓഫ് ദ ഫംഗ്ഷൻ നമുക്ക് കിട്ടാൻ പോകുന്നത് x²+x എന്ന്. x²+xന്റെ ഡെറിവേറ്റീവ് ആണ് ആര്? 2x+1. 2x+1 ഇന്റഗ്രൽ ആണ് ആര്? x²+x. ഈ കാണുന്ന ആളിലാണ് നമ്മൾ എന്ത് ചെയ്യുക? ഈ ലിമിറ്റ് വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്. 2x+1 ഫംഗ്ഷനിലല്ല, ഫംഗ്ഷന്റെ ഇന്റഗ്രലിലാണ് വാല്യൂ കൊടുക്കുന്നത്. എങ്ങനെ ഫൈനൽ ആൻസർ ആണോ ഉദ്ദേശിച്ചത് അതോ പോയിന്റ് ആണോ ഉദ്ദേശിച്ചത്? ശരിക്കും ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ. അതായത് ഇപ്പോ ഒരു വാല്യൂ നമ്മൾ ഈ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുമ്പോഴേ ശരിക്കും നമ്മൾ അതിന്റെ ഡെഫിനിഷനിലേക്ക്, സോറി അതിന്റെ പ്രാക്ടിക്കൽ കേസിലേക്ക് വരുന്നേ ഉള്ളൂ. ഈ എ ടു ബി എഫ് ഓഫ് എക്സ് കൊടുക്കുമ്പോൾ സപ്പോസ് ഇന്റഗ്രൽ ഓഫ് എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് ഒരു ക്യാപിറ്റൽ എഫ് ഓഫ് എക്സ് ആണെന്നിരിക്കട്ടെ, ആസ് ആൻ എക്സാമ്പിൾ. ഓക്കെ, ഈ ആൻസറിൽ നമ്മൾ ആദ്യം അപ്പർ ലിമിറ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും, അത് കഴിയുമ്പോൾ ലോവർ ലിമിറ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഈ രണ്ട് പേരുടെ ഡിഫറൻസ് ആണ് ശരിക്കും ഡെഫിനിറ്റ് ഇന്റഗ്രലിന്റെ വാല്യൂ. ഒരു പർട്ടിക്കുലർ വാല്യൂ അല്ല, അപ്പർ ലിമിറ്റ് കൊടുക്കും മൈനസ് ലോവർ ലിമിറ്റ് കൊടുക്കും, ആ ടോട്ടൽ ആൻസർ ആണ് നമ്മളുടെ ഇന്റഗ്രലിന്റെ വാല്യൂ എന്ന് പറയുന്നത്. ആ പോയിന്റിലെ വാല്യൂ അല്ല, പോയിന്റിലെ നമ്മൾ ഏത് ലിമിറ്റിലാണ് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നത് ആ ലിമിറ്റിലെ അപ്പർ ലിമിറ്റ് നമ്മൾ കൊടുക്കും മൈനസ് ലോവർ ലിമിറ്റ് നമ്മൾ ചെയ്യും, ഫൈനൽ ആൻസർ ആണ് ഇന്റഗ്രൽ അല്ലെങ്കിൽ നമ്മൾ ഏരിയ എന്ന് പറയുന്നത്. ബാക്കി നമ്മൾ ഡിസ്കഷനിൽ വരും കേട്ടോ. ഡോൺ വറി മിലൻ. എപ്പോഴും പോസിറ്റീവ് വാല്യൂ ആയിരിക്കും കിട്ടുക, കാരണം ഏരിയ പോസിറ്റീവ് ഉണ്ട്. വേണം എപ്പോഴും പോസിറ്റീവ് വാല്യൂ ആയിരിക്കും. ഡെഫിനറ്റ്. അതിൽ തിരിഞ്ഞു വരുന്ന കേസ്, അതായത് ഇപ്പൊ നമ്മള് ഈ ലിമിറ്റ് എടുക്കുമ്പോൾ ചിലപ്പോ അപ്പർ ലിമിറ്റ് ലോവർ ലിമിറ്റ് നേരെ തിരിച്ചപ്പോ 1 to 2 എടുക്കുന്നതിന്റെ നേരെ നെഗറ്റീവ് ആയിരിക്കും 2 to 1 എടുക്കുമ്പോൾ കിട്ടുക. നമ്മൾ ഇന്റഗ്രൽ 1 to 2 അല്ലെങ്കിൽ ഇന്റഗ്രൽ എ ടു ബി എഫ് ഓഫ് എക്സ് ഡി എക്സ് ചെയ്തു, അതിൽ നേരെ നെഗറ്റീവ് ആയിരിക്കും എന്ത് ചെയ്യുക? ബി ടു എയിൽ കിട്ടുക. നമ്മൾ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് അടുത്ത ലെവലിൽ പറയും, അതായത് മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ ഇന്റഗ്രലാണ് ഏരിയ ഫംഗ്ഷൻ നമ്മൾ ഏറ്റവും ഡിഫൈൻ ചെയ്യും ഇറസ്പെക്റ്റീവ് ഓഫ് ദ സൈൻ. വേറെ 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 എനി വൺ എനി മോ ഡൗട്ട്? ഇപ്പൊ ഞാൻ പറയും, നമ്മൾ ജസ്റ്റ് ഒരു ജോമെട്രിക്കൽ മീനിങ് മാത്രമായിട്ട് പറഞ്ഞിട്ടുള്ളൂ, ഇത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക, പ്രോബ്ലത്തിൽ എങ്ങനെ ചെയ്യുന്നൊന്നും നമ്മൾ എത്തിയിട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ കേറിനു പറയാലോ അല്ലേ. ബാക്കി ശാലായി ഓക്കെ ലിസൺ, ഇതിന് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ഫണ്ടമെന്റൽ തിയറം എന്നൊരു പേരിലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ രണ്ട് തിയറം ജസ്റ്റ് നിങ്ങൾ ഒന്ന് നോക്കിയാൽ മാത്രം മതി, എന്താന്ന് പറയാം ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞിട്ട് അതിലേക്ക് പോകാം കേട്ടോ. നമ്മൾ ഒരു കാര്യം ഇപ്പൊ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞു, ഏരിയ ഓഫ് ദ കർവ് ആണ് ശരിക്കും ഡെഫിനിറ്റ് ഇന്റഗ്രലിന്റെ വാല്യൂ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതെങ്ങനെ നമുക്ക് മാത്തമാറ്റിക്കലി, ഇതിപ്പോ ജിയോമെട്രിക് മീനിങ് ആണ് നമ്മൾ പറഞ്ഞേ. നമുക്ക് ആസ് വി നോ, നമുക്ക് ഒരു ഗ്രാഫ് തന്നാൽ അല്ലെങ്കിൽ ഒരു ഇക്വേഷൻ തന്നാൽ, ഒരു ഫംഗ്ഷൻ തന്നാൽ, അതിന്റെ ഗ്രാഫ് വരച്ച് നോക്കിയിട്ട് അതിന്റെ പറ്റിയ ഏരിയ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ക്വൈറ്റ് ഇമ്പോസിബിൾ. ഓക്കെ, ശരിക്കും ഡിഗ്രി ലെവലില് ഇന്റഗ്രേഷൻ ആദ്യം പഠിക്കുന്ന പേപ്പർ ഉണ്ട് ഡിഗ്രിയിൽ, എനിക്ക് തോന്നുന്നു സെക്കൻഡ് സെമ്മിലോ തേർഡ് സെമ്മിലോ മറ്റോ ആണ്, ബി എസ് സി മാത്തമാറ്റിക്സിൽ. അതിലുള്ള മാത്തമാറ്റിക്കൽ ആക്ടിവിറ്റി ആണ് നമ്മൾ ഒരു ഫംഗ്ഷൻ എടുത്തിട്ട് ആ ഫംഗ്ഷന്റെ ഗ്രാഫ് നമ്മൾ വരയ്ക്കും, ഗ്രാഫ് പേപ്പറിൽ വരയ്ക്കും. ഗ്രാഫ് പേപ്പറിൽ നമ്മൾ ഫംഗ്ഷന്റെ ഗ്രാഫ് വരച്ചിട്ട് നോർമൽ ഇന്റഗ്രേഷൻ, ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഇന്റഗ്രൽ x²dx ആണെന്നിരിക്കട്ടെ. ഓക്കെ, അപ്പൊ ഈ ഫംഗ്ഷന്റെ ഗ്രാഫ് നമ്മൾ ആദ്യം വരയ്ക്കും. ഇന്റഗ്രൽ x² എന്ന് പറഞ്ഞാൽ പരാബോളയാണ്, ആ പരാബോള നമ്മൾ ആദ്യം ഗ്രാഫ് പേപ്പറിൽ സ്കെച്ച് ചെയ്യും. എന്നിട്ട് ഒരു 1 to 2 ആണ് ലിമിറ്റ് എങ്കിൽ ആ പരാബോള, ഇപ്പോ എക്സാമ്പിൾ എങ്ങനെയാന്നിരിക്കട്ടെ, y=x² എന്ന് പറയുമ്പോ പരാബോള നമുക്ക് കിട്ടുക ഈ ഷേപ്പിലാണ്, സംതിങ് ലൈക്ക് ദിസ് ഏകദേശം. ഓക്കെ, ഇതാണ് നമ്മുടെ x² എന്നുള്ള ഗ്രാഫ്. നമ്മളൊരു 1 to 2 ലിമിൻ സ്കെച്ച് ചെയ്യാന്നിരിക്കട്ടെ. ഇവിടെ ഒരു x=1, ഇവിടെ x=2. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞ ഡെഫിനേഷൻ അനുസരിച്ച് ഇത് ഈ കാണുന്ന പർട്ടിക്കുലർ ഏരിയ ആണ് എന്ത് ചെയ്യണ്ടേ, ഡെഫിനിറ്റ് ഇന്റഗ്രലിന്റെ ആൻസർ ആയിട്ട് വരണ്ടേ.
ഗ്രാഫും വണ്ണും ടൂവും ആക്സസും ഇവർ തമ്മിലുള്ള ഏരിയ. ഓക്കെ, എന്താ ചെയ്യാന്നറിയോ? റൂള് വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ മാത്തമാറ്റിക്കൽ കൺസെപ്റ്റ് വെച്ചിട്ട് നമ്മൾ ഇതിന് ഇന്റഗ്രേറ്റ് ചെയ്യും. ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എക്സ് സ്ക്വയർ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ എക്സ് ക്യൂബ് ബൈ 3 എന്ന് കിട്ടും. ഓക്കെ, ആൻഡ് ഇതിനകത്തേക്ക് നമ്മൾ വാല്യൂസ് ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് മാത്തമാറ്റിക്കലി ഇന്റഗ്രലിന്റെ വാല്യൂ കണ്ടുപിടിക്കും. ഇതേ സംഗതി നമ്മൾ ഗ്രാഫിൽ വരച്ചിട്ട് പ്ലോട്ട് ചെയ്തിട്ട് ഗ്രാഫിൽ നിന്ന് ഏരിയ കണ്ടുപിടിക്കും. എനിക്ക് നിങ്ങൾ ഫിസിക്സ് ചെയ്തിട്ടുണ്ടോ ഈ ഗ്രാഫിൽ നിന്ന് ഏരിയ കണ്ടുപിടിക്കുന്ന പരിപാടി? ഉണ്ടോ റെക്ടാംഗുലർ പീസിന്റെ ഏരിയ ഒക്കെ ഗ്രാഫിൽ നിന്ന് കണ്ടുപിടിക്കാൻ? ഉണ്ടാവുമല്ലോ, കാരണം പ്ലസ് വണ്ണിലെ ലാബിലൊക്കെ ആദ്യം ചെയ്യുന്ന പണിയാണല്ലോ. ആ, നിങ്ങളുടെ പ്ലസ് വൺ ഒക്കെ കൊറോണ ഇറങ്ങല്ലോ. പ്ലസ് വൺ ലാബിൽ നമ്മൾ ആദ്യം ഈ പറഞ്ഞ പോലെ ഒരു റെക്ടാംഗുലർ പീസ്, വെർനിയർ കാലിപ്പർ ഒക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? സ്ക്രൂ ഗേജ്, വെർനിയർ കാലിപ്പർ ഇല്ല, ഉപയോഗിക്കണമെന്നില്ല ലാബില്. ഒന്നുകൂടെ ഹാഫിസ് ഒന്ന് റെസ്പോണ്ട് ചെയ്തേ, വെർനിയർ കാലിപ്പേഴ്സോ സ്ക്രൂ ഗേജോ? സ്ക്രൂ ഗേജ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. കാലിപ്പർ വേണ്ടി വന്നിട്ടില്ല. ഓക്കെ ഓക്കെ ഓക്കെ, ശരി പോട്ടെ. ഇനിയിപ്പോ അത് പറഞ്ഞ കാര്യങ്ങളായിരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞതാ, നമ്മള് ഗ്രാഫ് പേപ്പറിൽ ഗ്രാഫ് വരയ്ക്കും, രണ്ട് എക്സ് ഈക്വൽ ടു 1, എക്സ് ഈക്വൽ ടു 2, ഇതിന്റെ ബിറ്റ്വീനുള്ള ഏരിയ കണ്ടുപിടിക്കും. ഈ ഏരിയ കണ്ടുപിടിക്കുമ്പോഴും ജസ്റ്റ് ഞാൻ ഒന്ന് പറയാം, നിങ്ങൾ ഈ ഗ്രാഫ് പേപ്പർ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അതുണ്ടല്ലോ. ആ ഗ്രാഫ് പേപ്പറിൽ ഏരിയ കണ്ടുപിടിക്കുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് അറിയാം? ഗ്രാഫ് പേപ്പറിൽ ഏരിയ കണ്ടുപിടിക്കുന്നത്, ഇപ്പൊ ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ട ഏരിയ എന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം ഈ പോർഷനിൽ, ഇപ്പൊ ഗ്രാഫ് പേപ്പറിൽ നിങ്ങൾക്ക് അറിയാം ഇങ്ങനെ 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 സ്ക്വയേഴ്സ് ആയിരിക്കും അല്ലേ, ഇങ്ങനെയാണ് പോവാ. അപ്പൊ ഈ ഷെയ്ഡഡ് റീജിയനിൽ എത്ര കംപ്ലീറ്റ് സ്ക്വയേഴ്സ് ഉണ്ട് നമ്മൾ എഴുതുന്നു? കംപ്ലീറ്റ് സ്ക്വയേഴ്സ് എത്ര കംപ്ലീറ്റ് സ്ക്വയേഴ്സ് അതിനകത്ത് പെട്ടിട്ടുണ്ട്, അത് നമ്മൾ സെപ്പറേറ്റ് എണ്ണി എഴുതി വെക്കും. അടുത്തത് നമ്മൾ കൗണ്ട് ചെയ്യുക എത്ര സ്ക്വയേഴ്സിന്റെ 50% അതിൽ കൂടുതലോ ഇതിനകത്ത് പെട്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞത് ഇങ്ങനെ ഒരു സ്ക്വയർ നിങ്ങൾ സപ്പോസ് ചെയ്യുക. സോ എക്സാമ്പിൾ ഇങ്ങനെ ഇങ്ങനെ ഒരു സ്കോർ ഉണ്ട് നമുക്ക്, ഇവിടെ ഇങ്ങനെ ഒരു സ്കോർ. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു സ്കോർ ഉണ്ട് സപ്പോസ് ചെയ്യുക. ഈ രണ്ട് സ്കോയറും കംപ്ലീറ്റ് സ്കോർ എന്നുള്ള കാറ്റഗറി പെടുത്താൻ പറ്റില്ല, ശരിയല്ലേ? കാരണം കുറച്ച് പോർഷൻ നമ്മുടെ ഷെയ്ഡഡ് റീജിയന്റെ പുറത്താണ്. റൈറ്റ്, ഈ രണ്ട് പേരിലുണ്ടല്ലോ, ഈ സ്കോയറിനെ നമ്മൾ നെഗ്ലക്ട് ചെയ്യും, കാരണം ഇവന്റെ ബിലോ 50% ആണ് ഷെയ്ഡഡ് റീജിയനിൽ പെട്ടിട്ടുള്ളത്. ഓക്കെ, എന്നാൽ നമ്മൾ ഈ സ്ക്വയറിനെ കൗണ്ട് ചെയ്യും, കാരണം അവന്റെ എബവ് 50% ചെയ്തിട്ടുണ്ട് റീജിയനിൽ പെട്ടു. ഇതുപോലെ നമ്മൾ സ്ക്വയേഴ്സിനെ കൗണ്ട് ചെയ്ത് എത്ര സ്ക്വയേഴ്സ് ഈ ഏരിയയിൽ വന്നിട്ടുണ്ടെന്ന് എടുത്തിട്ടാണ് ഏരിയ കണ്ടുപിടിക്കുക. അങ്ങനെ കണ്ടുപിടിക്കുമ്പോൾ ജിയോമെട്രിക്കലി ഈ ഷെയ്ഡഡ് റീജിയന്റെ ഏരിയയും നമ്മൾ കണ്ടുപിടിച്ച ഇന്റഗ്രൽ 1 to 2 എക്സ് സ്ക്വയർ ഡി എക്സിന്റെ ഏരിയയും സെയിം ആയിരിക്കും. അങ്ങനെ പ്രാക്ടിക്കൽ ആക്ടിവിറ്റി നമ്മൾ ഡിഗ്രി ലെവലിലൊക്കെ ചെയ്യാറുണ്ട്. ലാസ്റ്റ് 2 ഇയേഴ്സ് ആയിട്ട് നമ്മളുടെ ബിഫോർ കൊറോണ ആണ് ഉദ്ദേശിച്ച് പ്ലസ് ടു കുട്ടികൾക്കും ഈ പറഞ്ഞ സെയിം സംഗതി എന്ത് ചെയ്യാറുണ്ടായിരുന്നു, പ്രൊജക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു എക്സ്പെരിമെന്റ് ആയിട്ട് ആക്ടിവിറ്റി ആയിട്ടൊക്കെ പ്ലസ് ടു ഒക്കെ കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അൺഫോർച്യുനേറ്റ്ലി നമുക്ക് അതിനുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല, ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഓക്കെ, അപോട്ടെ. അപ്പൊ നമുക്ക് എങ്ങനെ ഇന്റഗ്രൽ കണ്ടുപിടിക്കാം എന്നാണ് അടുത്തത് പറയുന്നത് കേട്ടോ. നിസ്സാര പണിയുള്ളൂ, ശ്രദ്ധിച്ച് കേട്ടോ, നിസ്സാര പണിയുള്ളൂ. സപ്പോസ് എനിക്ക് സിമ്പിൾ എക്സാമ്പിൾ നമുക്ക് തുടങ്ങാം. ഇന്റഗ്രൽ ഇപ്പോൾ എടുത്ത് തന്നെ എടുക്കാം, എക്സ് സ്ക്വയർ ഡി എക്സ്. ഇന്റഗ്രൽ എക്സ് സ്ക്വയർ ഡി എക്സ് എനിക്ക് കണ്ടുപിടിക്കണം വിത്തിൻ ദ ലിമിറ്റ് 1 to 2. ഓക്കെ, ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ പണി ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. ദ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സാധാരണയുള്ള ഇന്റഗ്രേഷൻ. അവിടെ കിടക്കുന്ന 1 to 2 എന്നുള്ള ലിമിറ്റോ ഇതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട, ജസ്റ്റ് ബേസിക് ഇന്റഗ്രേഷൻ. അപ്പൊ എന്താ ഷുവർ ആൻസർ വരിക ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ എക്സ് സ്ക്വയറിന്? മറന്നുപോകരുത്, തൽക്കാലം കോൺസ്റ്റന്റ് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല, അതിന്റെ കാരണം ഞാൻ പിന്നീട് പറയാം. തൽക്കാലം ഞാൻ ഇന്റഗ്രൽ വാല്യൂ മാത്രം എഴുതുന്നുള്ളൂ. അപ്പൊ എക്സ് സ്ക്വയറിന്റെ ഇന്റഗ്രൽ എക്സ് ക്യൂബ് ബൈ 3 ആണ്. അപ്പൊ ഇന്റഗ്രേഷൻ എന്നുള്ള പണി കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ റിമൈനിങ് ഉള്ള? ഇന്റഗ്രേഷൻ കഴിഞ്ഞ പിന്നെ എന്താ നമുക്ക് ചെയ്യാൻ ബാക്കിയുള്ളേ? ഫാത്തിമസജി, ലിമിറ്റ് വെച്ചിട്ട് ലിമിറ്റ് നമ്മൾ കൊടുക്കണം, 1 to 2 എന്നുള്ള ലിമിറ്റ് കൊടുക്കണം. അതെങ്ങനെയാന്ന് കേട്ടോ, നമ്മളൊരു സ്ക്വയർ ബ്രാക്കറ്റ് ഇടും. ഇന്റഗ്രലിന് ആൻസർ എക്സ് ക്യൂബ് ബൈ 3 ആണ്. ഈ ലിമിറ്റില് ഇതിനെ നമ്മൾ വിളിക്കുന്നത് അപ്പർ ലിമിറ്റ് എന്നും ഇവനെ നമ്മൾ വിളിക്കുന്നത് ലോവർ ലിമിറ്റ് എന്നും കേട്ടോ, നിങ്ങൾക്ക് അറിയാം. ഓക്കെ, അപ്പൊ ഇന്റഗ്രേഷൻ കഴിയുമ്പോൾ അടുത്ത പണി, ഇപ്പൊ കിട്ടിയ ഇന്റഗ്രലിലേക്ക് ആദ്യം അപ്പർ ലിമിറ്റ് വാല്യൂ കൊടുക്കുക മൈനസ് ലോവർ ലിമിറ്റ് വാല്യൂ.
അപ്പൊ എന്ത് കിട്ടും നോക്കി, ടു ക്യൂബ് എന്ന് പറഞ്ഞാൽ 8/3 ആണ്, 1 ക്യൂബ് എന്ന് പറഞ്ഞാൽ 1/3 ആണ്, ഫൈനൽ ആൻസർ 7/3. ഇത്രേ ഉള്ളൂ ഈ ഡെഫിനിറ്റ് ഇന്റഗ്രൽ പരിപാടി. നോർമൽ ഇന്റഗ്രേഷൻ ചെയ്യുക, കിട്ടുന്ന ആൻസറിലേക്ക് അപ്പർ ലിമിറ്റ് കൊടുക്കുക, മൈനസ് ചെയ്ത പരിപാടി. അതുകൊണ്ടാണ് നിങ്ങളോട് എടുത്തു പറഞ്ഞേ, ഇത് നമുക്ക് വലിയ ടാസ്ക് അല്ല, നിസ്സാര പരിപാടിയേ ഉള്ളൂ, പ്രൊവൈഡഡ് യു നോ ഹൗ ടു. അതറിയാമെങ്കിൽ ഇത് നിസ്സാര പണിയുണ്ട്. ചില എക്സാമ്പിൾ ആയിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട്, കൺസെപ്റ്റ് ഞാൻ പറഞ്ഞോളാം. സ്പീഡ് ജസ്റ്റ് ഇന്റഗ്രേറ്റ് ചെയ്യുക, അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും കൊടുക്കുക. പറയാലോ അല്ലേ, ശാലേ പറഞ്ഞോട്ടെ. ഓക്കെ, അപ്പൊ താഴെ എഴുതിക്കോ, താഴെ ലെറ്റ് ലെറ്റ് എഫ് ഓഫ് എക്സ് ബി എ കണ്ടിന്യൂസ് ഫംഗ്ഷൻ, ലെറ്റ് എഫ് ഓഫ് എക്സ് be a continuous function on closed interval AB, closed interval AB such that integral of f of x dx equal to capital F of x. ആന്റി ഡെറിവേറ്റീവ് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ, ഉപയോഗിച്ചില്ല എന്നു. സ്മോൾ എഫ് ഓഫ് എക്സ് ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ ക്യാപിറ്റൽ എഫ് ഓഫ് എക്സ് ആണ്. ഓക്കെ, താഴെ ദെൻ ദെൻ ഇവിടെ വേണേൽ ഒരു ക്ലാരിറ്റിക്ക് എഫ് ഓഫ് എക്സ് പ്ലസ് സി എന്ന് കൊടുത്തോട്ടോ, ഞാൻ കോൺസ്റ്റന്റ് നമ്പർ ഒഴിവാക്കിയത് വേണ്ട. എഫ് ഓഫ് എക്സ് പ്ലസ് ദെൻ ഇന്റഗ്രൽ ഫ്രം എ ടു ബി എഫ് ഓഫ് എക്സ് ഡി എക്സ് ഈക്വൽ ടു f of b minus f of equal to f of b minus f of ഇത്രേ ഉള്ളൂ ഡെഫിനിറ്റ് ഇന്റഗ്രൽ എന്ന് പറയുന്നത്. ഇന്റഗ്രൽ ഫ്രം എ ടു ബി എഫ് ഓഫ് എക്സ് ഡി എക്സ് ഈസ് ഈക്വൽ ടു എഫ് ഓഫ് ബി മൈനസ് എഫ് ഓഫ്. തന്നിരിക്കുന്ന ഫംഗ്ഷൻ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുക, ജസ്റ്റ് അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും കൊടുത്ത് സെപ്പറേറ്റ്. ഓക്കെ, നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും ആ കോൺസ്റ്റന്റ് എന്ന് പറയുന്ന ആൾ എവിടെ പോയി എന്നുള്ളത്. നിങ്ങൾക്ക് തന്നെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ സംഭവം വരെ കിട്ടും, ആ കോൺസ്റ്റന്റിന് എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ട് കോൺസ്റ്റന്റ് നമ്മളുടെ ഡെഫിനറ്റ് ഇന്റഗ്രലിൽ വന്നപ്പോ ഇല്ലാതായി. പെട്ടെന്ന് പിടികിട്ടുന്ന കാര്യം ഒന്ന് പറയാമോ, എന്താ ആ കോൺസ്റ്റന്റ് സംഭവിച്ചെന്നുള്ള ഒന്ന് ട്രൈ ചെയ്യാവോ. എലാൻ എന്തായിരിക്കും കോൺസ്റ്റന്റ് സംഭവിച്ചേ, നമ്മുടെ സി എന്ന കോൺസ്റ്റന്റ് എന്താ സംഭവിച്ചേ? മൈനസ് ആയി പോവണോ? ആഹാ, നമ്മൾ ഇവിടെ എടുക്കുന്നത് അപ്പർ ലിമിറ്റ് മൈനസ് ലോവർ ലിമിറ്റ് എന്നല്ലേ. ഈ സി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇറ്റ് ഈസ് ജസ്റ്റ് എ കോൺസ്റ്റന്റ് റൈറ്റ്. ഈ സി എന്നുള്ള എക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാറുണ്ടോ? ഏതു ഇല്ല ഇല്ല, ആ ചുമ്മാ സി നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് നമ്മൾ കീപ്പ് ചെയ്യാ. അപ്പൊ എന്താ സംഭവിക്കാൻ നോക്കിയത്, നമ്മൾ അപ്പർ ലിമിറ്റ് കൊടുക്കുമ്പോൾ സപ്പോസ് എഫ് ഓഫ് എക്സ് പ്ലസ് സി ആണെന്ന് തന്നെ നിങ്ങൾ സപ്പോസ് ചെയ്യാം. എഫ് ഓഫ് എക്സ് പ്ലസ് സി ആണെങ്കിൽ അപ്പൊ ഇന്റഗ്രൽ എ ടു ബി എഫ് ഓഫ് എക്സ് നമ്മൾ ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ ക്യാപിറ്റൽ എഫ് ഓഫ് എക്സ് പ്ലസ് എ കോൺസ്റ്റന്റ് ആണ് വിത്തിൻ ദ ലിമിറ്റ് എ ടു ബി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, തൊട്ട് മുമ്പ് പറഞ്ഞത് പോലെ അപ്പർ ലിമിറ്റ് മൈനസ് ലോവർ ലിമിറ്റ് അല്ലെ. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്താ വരിക, ഈക്വൽ ടു അപ്പർ ലിമിറ്റ് കൊടുക്കുമ്പോൾ എഫ് ഓഫ് ബി പ്ലസ് സി, ലോവർ ലിമിറ്റ് കൊടുക്കുമ്പോൾ എഫ് ഓഫ് എ പ്ലസ് സി. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താൽ എഫ് ഓഫ് ബി പ്ലസ് സി മൈനസ് എഫ് ഓഫ് എ പ്ലസ് സി, സോറി മൈനസ് സി മൈനസ് സിയും കട്ടായി പോവും, വൈ എഫ് ഓഫ് ബി മൈനസ് എഫ് ഓഫ് എന്ന് കിട്ടും.
definite integration like varimbo there is no need of that constant anga type okay oru nerayam parayam note enna time tharam 1 second idathe valare pradhana petta oru point nammala definition pe ezhuthiyappo parnattund so nammala ഡിസ്കഷൻസിലോ അല്ലെങ്കിൽ എക്സസൈസ് പോയിന്റ് ഓഫ് വ്യൂലോ അതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല പക്ഷെ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലെങ്കിൽ ആ പോയിന്റ് ഒന്ന് വായിച്ച് നമ്മൾ ഇപ്പോൾ എഴുതിയേക്കുന്നേ ലെറ്റ് എഫ് ഓഫ് എക്സ് ബി എ കണ്ടിന്യൂസ് ഫംഗ്ഷൻ ഓൺ ക്ലോസ്ഡ് ഇന്റർവെൽ എ ബി സച്ച് ആ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എഫ് ഓഫ് എക്സ് ബി എ കണ്ടിന്യൂസ് ഫംഗ്ഷൻ കാരണം നമ്മൾ ഈ പറയുന്ന ഇന്റഗ്രേഷൻ ഡെഫിനിറ്റ് ഇന്റഗ്രേഷൻ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എടുക്കുന്ന ലോവർ ലിമിറ്റ് അപ്പർ ലിമിറ്റ് റീജിയൻ ഉണ്ടല്ലോ ആ ക്ലോസ്ഡ് ഇന്റർവെല്ലിലെ ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആയിരിക്കും ഇഫ് ദ ഫംഗ്ഷൻ ഈസ് ഡിസ്കണ്ടിന്യൂസ് അറ്റ് എനി വൺ പോയിന്റ് നമുക്ക് ഈ പറഞ്ഞ പരിപാടി നടക്കില്ല അതിന്റെ നിങ്ങൾക്ക് ജോമെട്രിക്കലി ചിന്തിച്ചാൽ തന്നെ പിടികിട്ടൂടോ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു കർവ് ഉണ്ട് സപ്പോസ് ആക്സിസ് ഇങ്ങനെ ഇതില് നമ്മുടെ ഫംഗ്ഷൻ ഇങ്ങനെ വന്നിട്ട് ചുമ്മാ ഒരു എക്സാമ്പിൾ ആട്ടോ ഒരു ഫംഗ്ഷൻ ഇങ്ങനെ വന്നു ഫംഗ്ഷൻ വന്നു ഈ പോയിന്റ് കണ്ട് പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെയാണ് ഫംഗ്ഷൻ കണ്ടിന്യൂ ചെയ്ത് സപ്പോസ് ചെയ്യാം ഓക്കെ അപ്പൊ ഇതാണ് നമ്മുടെ എഫ് ഓഫ് എക്സ് ഉള്ള ഫംഗ്ഷൻ ഇറ്റ് ഈസ് വെരി ക്ലിയർ ഫ്രം ദ ഒബ്സർവേഷൻ ഇത് എന്താണ് ഒരു ഏത് ടൈപ്പ് ഓഫ് ഫംഗ്ഷൻ കണ്ടിന്യൂസ് ആണോ ഡിസ്കണ്ടിന്യൂസ് ആണോ ആശിഷേ ആശിഷ് പെട്ടെന്ന് പറഞ്ഞ ഗ്രാഫിലേക്ക് നോക്കടാ ജസ്റ്റ് എന്റെ കണ്ടിന്യൂസ് ആണോ ഡിസ്കണ്ടിന്യൂസ് ആണോ നമ്മളിപ്പോ വരച്ചേക്കുന്നേ ഡിസ്കണ്ടിന്യൂസ് ആണ് കാരണം ഒരു പോയിന്റ് കഴിഞ്ഞ് ഗ്യാപ്പ് വന്നിട്ട് അടുത്തേക്ക് പോയേക്കുന്നത് അല്ലെ ഇതിനകത്ത് നമ്മൾ പോയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി ഇതിനകത്ത് നമ്മള് ഈ കാണുന്ന എക്സാമ്പിൾ ഈ പോയിന്റിൽ നിന്ന് എയിൽ നിന്ന് ബിയിലേക്ക് നമ്മൾ ഇവന്റെ ഏരിയ ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യാൻ നമുക്ക് പറ്റും അല്ലെങ്കിൽ ഏരിയ ബിറ്റ്വീൻ്റെ കർവ് എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഈസ് ഇറ്റ് പോസിബിൾ ഹണി പോസിബിൾ ആണോ അത് അങ്ങനെ ഡെഫിനേഷൻ പറയാൻ പോസിബിൾ അല്ല കാരണം അതിന് ഇടയ്ക്ക് ഓൾറെഡി ഗ്യാപ്പ് വന്നേക്ക് ഓക്കെ പക്ഷെ ഒരാൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം എയിൽ നിന്ന് ഇപ്പൊ സപ്പോസ് ഒരു സി ഉണ്ട് എയിൽ നിന്ന് സി വരെ ഡിഫൈൻ ചെയ്യാം വെൽ ഡിഫൈൻഡ് ആണ് ഇനി വേറൊരാൾക്ക് തോന്നുന്നത് ഇവിടെ ഒരു പോയിന്റ് ഡി ഉണ്ട് ഡിയിൽ നിന്ന് ബി വരെ ഡിഫൈൻ ചെയ്യാം അതും വെൽ ഡിഫൈൻഡ് ആണ് ഡി ടു ബി പക്ഷെ ഒരിക്കലും എയിൽ നിന്ന് ബി വരെ ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല ബിക്കോസ് ഇൻ ബിറ്റ്വീൻ എ ടു ബി ദർ ആർ സർട്ടൻ ഏരിയാസ് ഓഫ് സർട്ടൻ പോർഷൻസ് ഓർ പോയിന്റ്സ് ഓഫ് ഡിസ്കണ്ടിന്യൂറ്റി ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ പിടിയാ അതുകൊണ്ട് നമ്മൾ ആ പോയിന്റ് പറഞ്ഞു കേട്ടോ ഫംഗ്ഷൻ നിർബന്ധമായും കണ്ടിന്യൂസ് ആയിരിക്കണം പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എക്സസൈസിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എക്സാം ഓറിയന്റഡ് ആയി സിലബസ് പോയിന്റ് ഓഫ് പ്രോബ്ലംസ് ചെയ്യുമ്പോൾ ഇത് നമുക്ക് ബാധിക്കില്ല നമുക്ക് തരുന്ന എല്ലാ ഫംഗ്ഷനും വിത്തിൻ ദാറ്റ് റീജിയനിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള നമുക്ക് തരത്തുള്ളൂ പിന്നെ എന്റെ കൺസെപ്റ്റുമായി ബന്ധപ്പെട്ട ഡിസ്കഷനിൽ കുറച്ചുകൂടി ഡെപ്തിലേക്ക് ഞാനൊന്ന് സൂചിപ്പിച്ചുകൊണ്ട് മാത്രം ക്ലിയർ ഓക്കെ അപ്പൊ ഒന്ന് വേഗം ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 335 ഒന്ന് എടുത്ത് അതില് രണ്ട് തിയറംസ് പറഞ്ഞിട്ടുണ്ട് തിയറം വണ്ണും തിയറം ടു വായിച്ചു നോക്കി വേഗം നമ്മൾ എഴുതിയ കാര്യം തന്നെയാണ് സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കി ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചു ആവശ്യമുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് സ്പീഡ് പെട്ടെന്ന് വായിച്ചു നോക്കാം കേട്ടോ എന്തെങ്കിലും ക്ലാരിറ്റി വേണമെങ്കിൽ വേഗം ചോദിക്കാം നമുക്ക് അടുത്ത ഐഡിയ ഡിസ്കസ് ചെയ്യാം ഫണ്ടമെന്റൽ തിയറം വണ്ണും തിയറമായിട്ട് നമുക്ക് ഇതൊരു എക്സാമിനൊന്നും ചോദിച്ചിട്ടില്ല ബെറ്റർ തിയറം സ്റ്റേറ്റ്മെന്റ് ഒക്കെ പഠിച്ചു നല്ലതാണ് സെക്കൻഡ് വൺ നമ്മൾ ഡയറക്റ്റ് അങ്ങനെ തന്നെ നമ്മുടെ ബുക്കിൽ എഴുതിയിട്ടുണ്ട് ഫസ്റ്റ് വണ്ണിന്റെ മറ്റൊരു ഇന്റർപ്രിട്ടേഷൻ ആണ് നമ്മൾ എഴുതിയത് യഥാർത്ഥത്തിൽ സ്പീഡ് ആവട്ടെ
ഇന്റഗ്രലിനെ കുറിച്ച് നല്ല ധാരണ ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, നമുക്ക് പ്രയാസം ഉണ്ടാവും കേട്ടോ, എക്സാമ്പിൾ പ്രോബ്ലംസ് ഒക്കെ ചെയ്യുമ്പോൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണ് ഇന്റഗ്രേറ്റ് ചെയ്യേണ്ടത് എന്ന ധാരണ ഇല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെടും. എസ്പെഷ്യലി നമ്മളുടെ സബ്സ്റ്റിറ്റ്യൂഷൻ അതുപോലെ പാർഷ്യൽ ഫ്രാക്ഷൻ പോലത്തെ ആൾക്കാരൊക്കെ നമുക്ക് വളരെയധികം നമ്മുടെ എക്സസൈസിൽ ആവശ്യമുണ്ട്. ട്രിഗണോമെട്രിയുമായി ബന്ധപ്പെട്ട ഐഡിയാസ് ഒക്കെ ഓക്കെ, ബാക്കി പറയണേ ചലായി. അപ്പൊ ഇതില് ആഫ്റ്റർ ഓൾ സംഗതി വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന ഇത്രേ ഉള്ളൂ, തന്നിരിക്കുന്ന ആൾ ഇന്റഗ്രേറ്റ് ചെയ്യാൻ വാല്യൂ കൊടുക്കുക. അതെങ്ങനെ ചെയ്യാം എന്നുള്ളതിന്റെ എക്സാമ്പിൾസ് ടെക്സ്റ്റ് ബുക്കിലുള്ള തൽക്കാലം നമ്മൾ നോക്കണ്ട, നമുക്ക് നേരെ എക്സസൈസിലേക്ക് ചാടിയാൽ മതി. കാരണം എക്സസൈസ് നമുക്ക് വളരെ സിമ്പിളായി ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് കിടപ്പുള്ളത്. ഒന്നെടുത്ത വേഗം പേജ് നമ്പർ 338 എക്സസൈസ് 7.9. പേജ് നമ്പർ 338 എക്സസൈസ് 7.9 തുടങ്ങിക്കുക വേഗം. ഒന്നുമില്ല കേട്ടോ, നേരെ ഇന്റഗ്രേറ്റ് ചെയ്യുക, വാല്യൂ കൊടുക്കുക. നിങ്ങളുടെ ഭാഗത്തുള്ള ഡൗട്ട്സും എൻക്വയറീസും വന്നിട്ടോ, ഇല്ലെങ്കിൽ ഗുണം ചെയ്യില്ല. നെബ്രാസിന്റെ വീഡിയോ ഇടയ്ക്ക് ഓഫ് ആവുന്നുണ്ടല്ലോ. ഇതാവട്ടെ സിമ്പിൾ ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ ഒക്കെ ചെയ്യാൻ മാക്സിമം ഒരു ഒരു 2 മിനിറ്റ് വരും, ഇതൊക്കെ ധാരാളം. ഒരു മിനിറ്റ് കേട്ടോ, ഫസ്റ്റ് 1 മാക്സിമം. പാരിസ് ഒന്ന് പറയണ എങ്ങനെ ചെയ്യാം ഫസ്റ്റ് 1. ആദ്യം തന്നെ ഇന്റഗ്രേറ്റ് ചെയ്യണം. ഇന്റഗ്രേറ്റ് ചെയ്യണം. അപ്പൊ എന്തുകൊണ്ട് ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോ പറഞ്ഞു? എനിക്ക് അതിന്റെ വാല്യൂ കിട്ടി. ഇന്റഗ്രൽ എക്സ് പ്ലസ് 1 കിട്ടിയില്ലടാ, ഇന്റഗ്രൽ എക്സ് പ്ലസ് 1. സിമ്പിൾ ഇന്റഗ്രൽ അല്ലേ ലാമിയ? രണ്ടാമത് കൊടുക്കാം. ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോ കിട്ടുന്ന ആൻസർ എന്താ? ലാമിയ ക്വസ്റ്റ്യൻ മനസ്സിലായോ? ആ എന്താണ് എക്സ് പ്ലസ് 1 ഇന്റഗ്രൽ? ഈ 1 സ്ക്വയർ ഒക്കെ വന്നു കഴിയുമ്പോ ഇന്റഗ്രൽ കിട്ടണ്ടല്ലോ അമ്മയാ, അപ്പൊ നമുക്ക് 1 സ്ക്വയർ ഒക്കെ കൊടുക്കാൻ പറ്റുമോ? ഹൃദയ എന്താ എക്സ്പ്രസ് ഉണ്ട് ഇന്റഗ്രല്? ഫൈനൽ ആൻസർ അല്ല, എക്സ് പ്ലസ് 1 ഇന്റഗ്രൽ ആര്? എക്സ് പ്ലസ് 1 ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോ കിട്ടുന്ന ആൻസർ എന്ത്? വാല്യൂ നമുക്ക് കൊടുക്കാം. നിങ്ങൾക്ക് 1 എന്നൊക്കെ ആൻസർ കിട്ടുമെങ്കിൽ അതിന് മുമ്പ് നമ്മൾ ഇത് ഇന്റഗ്രേറ്റ് ചെയ്യണ്ടേ? എന്താ ഫ്രാ ഇന്റഗ്രൽ വരെ എക്സ് പ്ലസ് 1 ഉണ്ടേ? എക്സിന്റെ ഇന്റഗ്രൽ എക്സ് സ്ക്വയർ ബൈ 2, 1 ഇന്റഗ്രൽ എക്സ്, ഇതല്ലേ ഇന്റഗ്രൽ വരിക? ഈ ഇന്റഗ്രലിലാണ് നമ്മൾ ഇനി അപ്പർ ലിമിറ്റ് ലോവർ ലിമിറ്റ് ഒക്കെ കൊടുക്കണ്ടേ, നെഗറ്റീവ് 1 to 1. അപ്പൊ അപ്പർ ലിമിറ്റ് കൊടുക്കുമ്പോ 1 സ്ക്വയർ ബൈ 2 പ്ലസ് 1, മൈനസ് ലോവർ ലിമിറ്റ് കൊടുക്കുമ്പോ -1 സ്ക്വയർ ബൈ 2 പ്ലസ് -1.
അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും കൊടുത്തു. നമ്മൾ സിംപ്ലിഫൈ ചെയ്യണം. വൺ സ്ക്വയർ ബൈ ടു എന്ന് പറയുന്നത് വൺ ബൈ ടു തന്നെയാണ്. വൺ ബൈ ടു പ്ലസ് വൺ മൈനസ് വൺ ബൈ ടു മൈനസ് വൺ. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്താൽ വൺ ബൈ ടു പ്ലസ് വൺ മൈനസ് വൺ ബൈ ടു പ്ലസ് വൺ. വൺ ബൈ ടു മൈനസ് വൺ ബൈ ടു കട്ടാവും, ടു എന്നാണ് ഫൈനൽ ആൻസർ കിട്ടുക. ആണോ ടു അല്ല ആൻസർ? ഫൈൻ, ഇതാണ് ഇന്റഗ്രലിന്റെ ആൻസർ കിട്ടുക. ഡെഫിനറ്റ് ഇന്റഗ്രലിന്റെ ആൻസർ ഒന്നോടെ ഇത് നിങ്ങൾ നിങ്ങൾക്ക് തിരിയുന്ന രീതിയിൽ സ്റ്റെപ്സ് നോട്ട് ചെയ്ത് വെച്ചാലാണ് നമുക്ക് സംഗതി എളുപ്പമാവുക. എന്താണ് നമ്മൾ ചെയ്യേണ്ട പണി? ഫസ്റ്റ് വി ഹാവ് ടു ഇന്റഗ്രേറ്റ്, എന്നിട്ടാണ് ബാക്കി പരിപാടിയൊക്കെ. ആദ്യത്തെ ടാസ്ക് ഇന്റഗ്രേറ്റ് ചെയ്യാന്നുള്ളതാണ്. ക്ലിയറാണെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് പോട്ടെ കേട്ടോ. ഇറ്റ് ഇസ് ക്ലിയർ, ജസ്റ്റ് കണ്ടിന്യൂ. സെക്കൻഡ് പോയിന്റിന് നമുക്കൊരു ടു മിനിറ്റ് ഒക്കെ മാക്സിമം മതിയാവും. സെക്കൻഡ് ഒക്കെ ചെയ്യാം, ടു മിനിറ്റ് മാക്സിമം. One more minute, 4 seconds. Andrea, on the bar, second one, let go, Rimbo. Andrea, the mic in the old area, you can get it. You can get it. Integral, log x. ഓക്കെ, എന്നിട്ട് വാല്യൂ കൊടുത്തപ്പോ ലോഗ് ത്രീ മൈനസ് ലോഗ് ടു എന്ന് വരും. നമുക്ക് അതിനെ ഒരു സ്റ്റെപ്പോടെ ഒന്ന് സിംപ്ലിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ലോഗ് ത്രീ മൈനസ് ലോഗ് ടു ആണ്, നമുക്ക് അതിനെ ഒരു സ്റ്റെപ്പോടെ ഒന്ന് സിംപ്ലിഫൈ ചെയ്യാലോ. ഇല്ല, പറ്റില്ലേ ഒരു സ്റ്റെപ്പോടെ? ബാസിമ, ലോഗ് ത്രീ മൈനസ് ലോഗ് ടു നമുക്ക് എങ്ങനെ മാറ്റാം? ഇതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ്, സിമ്പിൾ സ്റ്റെപ്പ് ഉണ്ടല്ലോ ആഷ്ന. ലോഗ് ത്രീ ബൈ ടു, കാരണം ലോഗ് എ മൈനസ് ലോഗ് ബി ഈക്വൽ ടു ലോഗ് എ ബൈ ബി എന്ന ഫോമിൽ നമുക്ക് ഇതിനെ ലോഗ് ത്രീ ബൈ ടു എന്ന് എഴുതാം. അതാണ് ഏറ്റവും സിംപ്ലിഫൈഡ് ആൻസർ. കിട്ടിയവർ ചെയ്ത് പോട്ടെ കേട്ടോ, ടൈം കളയണ്ട. ഫോർ എക്സ് ക്യൂബ് മൈനസ് ഫൈവ് എക്സ് സ്ക്വയർ പ്ലസ് സിക്സ് എക്സ് പ്ലസ് നയൻ. ശ്രദ്ധിച്ച് സിംപ്ലിഫൈ ചെയ്യണം, മിസ്റ്റേക്ക് വരുത്തരുത്. തേർഡ് വൺ യു ഹാവ് മാക്സിമം ടു മോർ. ഡൗട്ടാണോ? എവിടെയെങ്കിലും കിട്ടുന്നില്ലെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണേ. ബാക്കിൽ ആൻസർ ക്രോസ് ചെക്ക് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ബോഡി പറയുമ്പോൾ നിങ്ങൾ അത് ചെക്ക് ചെയ്താൽ മതി. കാരണം മറ്റേ നോക്കിക്കാനാണല്ലോ, പിന്നെ അതിലേക്ക് എത്തിക്കാനുള്ള ശ്രമം പിന്നെ നടത്തുക. അത് ഒരു ഒരു ഗുണം ചെയ്യില്ല അത്.
ഇവനെ ഇന്റഗ്രേറ്റ് ചെയ്തപ്പോൾ എന്താ കിട്ടിയെന്ന് പറഞ്ഞാൽ കേക്കട്ടെ, ഓൺ ഇന്റഗ്രേറ്റിംഗ് വാട്ട് ഇസ് ദ ആൻസർ ഒബ്ടെയിൻഡ്? ആവണി x raised to 4 minus 5 by 3 x cube plus 3 x square plus 9 x. നമ്മൾ ആദ്യം ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ 4 x ക്യൂബ് 4 ഇൻടു x ക്യൂബിന്റെ ഡെറിവേറ്റീവ് ഇന്റഗ്രൽ x raised to 4 by 4. 5 x square ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ 5 ഇൻടു x ക്യൂബ് by 3. 6x നെ ചെയ്യുമ്പോൾ 6 ഇൻടു x സ്ക്വയർ ബൈ 2 പ്ലസ് 9 ഉണ്ട്. ഇവിടെ നമുക്ക് കട്ട് ഷോട്ട് ചെയ്യാവുന്നതിനൊക്കെ കട്ട് ഷോട്ട് ചെയ്യാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല. 4 ഉം 4 ഉം കട്ടായി പോവും. എക്സ് റേസ് ടു 4 മൈനസ് 5x³/3, 6 ഇൻടു വും കട്ട് ചെയ്യാം, 3x² + 9 വിത്തിൻ ദ ലിമിറ്റ് 1 to 2. ഇങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് വാല്യൂ കൊടുക്കുക, അഡീഷനോ സബ്ട്രാക്ഷനോ എന്തൊക്കെയാണോ അതൊക്കെ ചെയ്യുക, സോൾവ് ചെയ്യുക. സാർ 9x വരില്ലേ ലാസ്റ്റ് ടൈം? 9x ഉണ്ട്, 9x ഉണ്ട്, 9x. സിംപ്ലിഫൈ ചെയ്യുമ്പോൾ പിന്നെ ബെറ്റർ ഓപ്ഷൻ, നമ്മൾ ഒരു ബ്രാക്കറ്റ് കംപ്ലീറ്റ് സിംപ്ലിഫൈ ചെയ്യാൻ നിൽക്കാതെ ആ മൈനസ് അങ്ങ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു സിംപ്ലിഫൈ ചെയ്യാൻ കുറച്ച് എളുപ്പമുണ്ടാവും, കാരണം ഒരുപോലത്തെ ഡിനോമിനേറ്റർ ടേംസ് ഒക്കെ നമുക്ക് അസോസിയേറ്റ് ചെയ്തൊക്കെ ചെയ്യാൻ പറ്റും. എങ്ങനെയായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ചോയ്സാണ്. ഒരു മിനിറ്റ് ഇവിടെ മാച്ച് ഞാൻ കംപ്ലീറ്റ് ചെയ്ത്. എഡ്വിനെ ഫൈനൽ കിട്ടിയായിരുന്നോടാ തേർഡ് വണ്ണിന്റെ? ഏതു തേർഡ് വണ് ഫൈനൽ കിട്ടിയില്ല, ചെയ്യുക. സിംപ്ലിഫൈ സിംപ്ലിഫൈ സ്പീഡ് കൂടുതലാണ് നിങ്ങൾ പറയണേ. എലാൻ ഫൈനൽ ആൻസറിലൊക്കെ എത്തിയായിരുന്നോ? 64/3 ആണോ സാർ? 64/3 നമുക്ക് നോക്കാം. അലൻ 3 അല്ലേ? നോക്കാം നോക്കാം. അലൻ സാർ ചെയ്തോണ്ടിരിക്കുക. ആശിഷ് എന്തായി? ആശിഷ് നിനക്കൊന്ന് സ്പീഡ് ആക്കിക്ക്, കാര്യങ്ങളൊന്ന് ഫാസ്റ്റ് ആക്കിക്ക്. നബീലെ കിട്ടിയോടാ? മുഹമ്മദ് നബീൽ സാർ 64/3. 64/3. സബീലിനോ? 64/3. ഐസ ഐസ ഫാത്തിമ ആഷ്ന സാർ കഴിഞ്ഞില്ല ചെയ്തോണ്ട്. പുതിയ ആശന കംപ്ലീറ്റ് ചെയ്യുമ്പോ എന്താ രണ്ടു ആശന ആയതുകൊണ്ട് മാറിപ്പോ. സിംപ്ലിഫൈ മാം പറഞ്ഞു നിങ്ങക്ക് ബെറ്റർ നമ്മൾ ആ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യാണ് നല്ലത്, കാരണം അപ്പോ ഒരു സിമിലർ ഡിനോമിനേറ്റർ കുറെ ടേംസ് ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. കമ്പൽസറി ഒന്നും അല്ല ടൈം പറഞ്ഞു, നമ്മുടെ ചോയ്സ് ആണ്. 2 raised to 4 minus 5 into 2³/3, 3 into 2² 9 into 2 minus 1 raised to 4 minus 5 into 1³/3 plus 3 into 1² + 9 into 1. 2 raised to 4 എന്ന് പറയുമ്പോൾ 16 ആണ്. 2³ 8, 8 into 5 എന്ന് പറയുമ്പോൾ 40/3. 2² 4, 4 into 3 12. 9 into 8. സെക്കൻഡ് ബ്രാക്കറ്റില് 1 minus 5/3 + 3 + 9 that is equal to 16. 12 ഉം 10 ഉം
46 മൈനസ് 40 ബൈ 3 ഫസ്റ്റ് ബ്രാക്കറ്റിൽ വരും. 13 മൈനസ് 5 ബൈ 3 സെക്കൻഡ് ബ്രാക്കറ്റിലും വരും. ബ്രാക്കറ്റ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ 46 മൈനസ് 40 ബൈ 3 മൈനസ് 13 പ്ലസ് 5 ബൈ 3 എന്നൊക്കെയാണ് വരാൻ സാധ്യത. ഐ തിങ്ക് സോ. ഞാൻ ചെയ്തതിലും തെറ്റുകൾ ഉണ്ടാവാട്ടോ, ഞാൻ ചെയ്തതിലും മിസ്റ്റേക്സ് ഉണ്ടാവാം. അപ്പൊ 46 മൈനസ് 13 ഉണ്ട്, അത് 33 ആണ്. മൈനസ് 40 ബൈ 3 പ്ലസ് 5 ബൈ 3, അത് മൈനസ് 35 ബൈ 3 ആണ്. ക്ലോസ് ചെയ്യുമ്പോൾ 99 മൈനസ് 35 ബൈ 3. സിംപ്ലിഫൈ ചെയ്യുന്നത് നമ്മളുടെ ചോയ്സ് ആട്ടോ, എങ്ങനെ അത് എവിടെ എങ്ങനെ ചെയ്യാന്നൊക്കെ അല്ല, ഒന്നും ഇമ്പോസ് ചെയ്യേണ്ടതല്ല. ജനറൽ റൂളും അതിനൊന്നും ഇല്ല. ഏതൊക്കെ ആഡ് ചെയ്യണം, ഏതൊക്കെ സെപ്പറേറ്റ് ചെയ്യണം എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. നാലാമത്തേക്ക് ശ്രദ്ധിച്ച് ഇന്റഗ്രേറ്റ് ചെയ്യണം, ശ്രദ്ധിച്ച് വാല്യൂ കൊടുക്കണം, മാറിപ്പോരുത്, തെറ്റിക്കരുത്. ഫോർത്ത് വൺ വേഗം, ഒരു 3 മിനിറ്റ് മാക്സിമം ഫോർത്ത് വൺ കംപ്ലീറ്റ് ചെയ്ത് ഇത് മാറ്റാലോ അല്ലേ. ഇത് ഓക്കെ അല്ലേ എല്ലാവർക്കും? ഡൗട്ട് നിങ്ങൾ ചോദിക്കുന്നില്ല കേട്ടോ, അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഡൗട്ട് ചോദിക്കുന്നില്ല നിങ്ങൾ, ഡൗട്ട്സ് വരണം. ഡൗട്ട്സ് വരാതിരിക്കാൻ പറ്റാത്തൊരു ഈസി ടോപ്പിക് അല്ല ഇത്. എന്നിട്ടും എന്റെ ഡൗട്ട് ഇല്ലാത്തത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്റഗ്രൽ 0 ടു പൈ ബൈ 4 സൈൻ 2x. ടു മോർ മിനിറ്റ് കഴിഞ്ഞവർ ചെയ്ത് കോട്ട് കേട്ടോ, കംപ്ലീറ്റ് ആയവർ. വൺ ലാസ്റ്റ് മിനിറ്റ്. എഡ്വിനെ ഇന്റഗ്രൽ എന്താ വന്നത്? എന്റെ ഇന്റഗ്രൽ ഇന്റഗ്രൽ മൈനസ് 2 കോസ് 2x. മൈനസ് 2 കോസ് 2x ആണോ? ഒന്നുകൂടെ ആലോചിച്ച് നോക്കി. ആണോ അവന്റെ ഇന്റഗ്രൽ എന്താ വരിക ആവണി? ഇന്റഗ്രൽ നെഗറ്റീവ് 1 ബൈ 2 കോസ് 2x. നെഗറ്റീവ് 1 ബൈ 2 കോസ് 2x അല്ലെങ്കിൽ നെഗറ്റീവ് കോസ് 2x ബൈ 2. ഇന്റഗ്രേഷൻ നമ്മൾ ഡിവൈഡ് അല്ല ചെയ്യണ്ടേ കോഎഫിഷ്യന്റ് വെച്ചിട്ട്. എഡ്വിനെ ഡിഫറൻസിയേഷനിലല്ലേ അത് മൾട്ടിപ്ലൈഡ് ആയിട്ട് വരിക. നെഗറ്റീവ് കോസ് 2x ബൈ 2 വിത്തിൻ ദ ലിമിറ്റ് 0 ടു പൈ ബൈ 2. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ 1 ബൈ 2 പുറത്തേക്ക് ഇട്ടിട്ട് വാല്യൂ കൊടുക്കുക കേട്ടോ, അങ്ങനെയൊക്കെ ഓപ്ഷൻ ഉണ്ടേ. വാല്യൂ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എളുപ്പത്തിന് ഇങ്ങനെയൊക്കെ ചെയ്യാം. 1 ബൈ 2 പുറത്തേക്ക് ഇട്ടിട്ട് നെഗറ്റീവ് കോസ് 2x മാത്രം ലിമിറ്റ് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ഓപ്ഷൻ ഉണ്ട്. ബിക്കോസ് 1 ബൈ 2 ഇസ് എ കോൺസ്റ്റന്റ്, അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. സ്പീഡ് ആവട്ടെ. ഒരു മിനിറ്റ് ഫൈനൽ ആൻസർ, ഒറ്റ മിനിറ്റ്.
ഓക്കേ റൈറ്റ്. എന്താ ഫൈനൽ ആൻസർ വന്നെന്ന് പറഞ്ഞ കേക്കട്ടെ ലാമിയ. മൈനസ് കോസ് 4 പൈ. ഒന്നോടെ ഫൈനൽ ആൻസർ ഒന്നോടെ. മൈനസ് കോസ് 4 പൈ. കോസിനൊക്കെ വാല്യൂ കൊടുക്ക്, കോസിന് നന്നായി നിർത്തല്ലേ, കോസിനൊക്കെ നമുക്ക് വാല്യൂ കൊടുക്കാമല്ലോ. കോസിൽ കൊണ്ട് ആൻസർ നിർത്തരുത്. ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് വരുമ്പോൾ നമ്മൾ അതിനെ സിംപ്ലിഫൈ ചെയ്ത് ഫൈനൽ ആൻസർ കണ്ടുപിടിക്കണം. എന്താണ് ഫൈനലിലേക്ക് വന്നപ്പോൾ ഒന്ന് പറഞ്ഞ് കേക്കട്ടെ, വാട്ട് ഈസ് ദ ഫൈനൽ എന്നുള്ളത്? ഫാത്തിമ സജീവ്, എങ്ങനെ സബ്സ്റ്റിറ്റ് ചെയ്ത് പോകുന്ന എന്ന് പറഞ്ഞ കേക്കട്ടെ. മൈനസ് 1/2 ഇൻടു കോസ് 2 × π/4 മൈനസ് മൈനസ് 1/2 കോസ് 2 × 0. ഓക്കേ, 1/2 ഞാൻ പുറത്തേക്ക് കാട്ടും. ഇനിയിപ്പോ അങ്ങനെ അല്ല ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ വരും, നെഗറ്റീവ് കോസ് 2 × π/4 / 2 മൈനസ് നെഗറ്റീവ് കോസ് 2 × 0 / 2. അപ്പോ മൈനസ് കോസ് കട്ട് ചെയ്യുമ്പോൾ π/2 എന്ന് വരും, / 2 മൈനസ് മൈനസ് കോസ് 0 / 2. എത്രയാണ് കോസ് π/2 വാല്യൂ? കോസ് π/2 നബിയിലെ കോസ് π/2 എത്രയാ? കോസ് π/2 സീറോ ആണ്. ഒന്നാമത്തെ ടേം 0/2 മൈനസ് കോസ് 0 വാല്യൂ എത്രയാ? കോസ് 0. അഫ്ര, ആണോ കിട്ടേ? ചെക്ക് ചെയ്യണം കേട്ടോ, ക്ലിയർ ആണെങ്കിൽ വേഗം അടുത്തല്ലേ. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, 4, 5, 6, 7, 8 ഒക്കെ സിമ്പിൾ ആണ്. കുറച്ചുകൂടെ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യത ഒരു 13, 12, 13 ഒക്കെ എത്തുമ്പോൾ. അതിനു മുമ്പുള്ള ഒക്കെ ഡയറക്റ്റ് നോർമൽ കേസ് തന്നെയാണ്, വേറെ ഒന്നുമില്ല. നെക്സ്റ്റ് വൺ യു ഹാവ് 3 മിനിറ്റ് മാക്സിമം. സ്പീഡ് ആവണോ? 0 × π/4 0 × π/2 കോസ് 2x. രണ്ട് മിനിറ്റോടെ two more minutes. ഒരു മിനിറ്റോടെ ഞാൻ ബോർഡിൽ എഴുതിയിട്ട് തന്നെ ഇപ്പൊ 2-3 മിനിറ്റ് ആയിരുന്നോടാ എഴുതുന്നു. ബാക്കിലായി പോയി എല്ലാത്തിലും അങ്ങനെ ഡിലേ വരും കേട്ടോ, ബാക്കിലായി പോകരുത്. വൈശാഖ് എന്ന് പറഞ്ഞ എന്താ പറയുന്നത് ഇന്റഗ്രല്?
അയക്കാം. സൈൻ ഇന്റഗ്രൽ സൈൻ 2x ബൈ 2. സൈൻ 2x ബൈ 2. 0 to pi by 2. ഫൈനൽ ആൻസർ എന്താ കിട്ടിയ ചെയ്ത് കഴിഞ്ഞപ്പോ അറ്റ്ലാസ്റ്റ് ആശിഷ് വന്ന് വരാൻ സാധ്യത കുറവാണല്ലോ. ഒന്ന് പറയാം ആശിഷ് എങ്ങനെ ചെയ്ത കേക്കട്ടെ. പറഞ്ഞോ എങ്ങനെയെന്ന് പറഞ്ഞോ, ഭാഗ്യം നോക്കാം. ആശിഷ പറഞ്ഞോടാ എങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തേ. സാർ സീറോ ആ അവിടെയാണ്. എങ്ങനെയാ പറഞ്ഞു സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എങ്ങനെയാന്ന് പറഞ്ഞു കേക്കട്ടെ. ഞാൻ സൈൻ 2 ഇൻടു പൈ ബൈ 2 അല്ലേ, 2 വെട്ടിക്കളയ 2 വെട്ടിക്കളയ പറഞ്ഞു പൈ ബൈ 2 ഇട്ട് തന്നെ ചെയ്തു പൈ ഇട്ടില്ല. ആ അവിടെയാണ് പറ്റി. സൈൻ 2 ഇൻടു പൈ ബൈ 2 ബൈ 2 മൈനസ് സൈൻ 2 ഇൻടു 0 ബൈ 2 ഇങ്ങനെ നമുക്ക് വരിക. ഇതിൽ ഒരു കാര്യം പ്രത്യേകം ഓർക്കണ്ടോ, ഈ ബൈ 2 എന്ന് പറയുന്നത് മൊത്തം ഫംഗ്ഷന്റെ ആട്ടോ, അതാ വാല്യൂല് കയറി വെട്ടിയേക്കരുതേ. അപ്പൊ സൈൻ ഈ 2 നമുക്ക് കട്ട് ചെയ്യാം. സൈൻ പൈ ബൈ 2 മൈനസ് സൈൻ 2 × 0 എന്ന് പറഞ്ഞാൽ 0 ആണ് ബൈ 2. എത്ര സൈൻ പൈയുടെ വാല്യൂ, വാല്യൂ ഓഫ് സൈൻ പൈ ഹാഫിസ് 0. സൈൻ 0 ആയോ? ട്രിഗണോമെട്രിക് ഫംഗ്ഷന്റെ വാല്യൂസ് നല്ല ഐഡിയ വേണം കേട്ടോ, കാരണം നമുക്ക് മുന്നോട്ടും ഒരുപാട് സ്ഥലത്ത് വാല്യൂസ് കയറി വരുന്നതാണ്. ചെയ്തു പോട്ടെ, ഡോണ്ട് വേസ്റ്റ് ടൈം. ആറാമത്തെ ഇന്റഗ്രൽ 4 to 5 e raised to x. വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ. ചുമ്മാ ഒന്ന് ഇന്റഗ്രേറ്റ് ചെയ്ത വാല്യൂ കൊടുത്തതിനെ പരിപാടി തരും. ആറാമത്തെ ഡയറക്റ്റ് ആണ്, ഏഴാമത്തെ ഡയറക്റ്റ് ആണ്. എന്തൊക്കെ നമ്മളെ ഇന്റഗ്രൽ അറിയണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അതിനുവേണ്ടിയാണ് ഇന്നലെ നിങ്ങളോട് എഴുതി വെക്കുക എന്ന് പറഞ്ഞു. ഒരു പേപ്പറിലേക്ക് എഴുതി വെക്കുന്ന ഇന്നലെ ഞാൻ പറഞ്ഞത് അതിനു വേണ്ടിയിട്ടാണ്. ഒരു മിനിറ്റ് വന്നിട്ട് അടുത്ത ഒരു മിനിറ്റ് മാക്സിമം. 4 to 5 e raised to x ഒറ്റ മിനിറ്റ് മാക്സിമം. അതിനുള്ള ക്വസ്റ്റ്യൻ ഉള്ളു അത്. ഒന്ന് പറഞ്ഞ എന്താ അതിന്റെ വാല്യൂസ് എത്താന്നുള്ള കേക്കട്ടെ. ഏതു ാണ് വിത്തിൻ ദ ലിമിറ്റ് 4 to 5 വാല്യൂ കൊടുക്കുമ്പോ ഇ റേസ് ടു 5 മൈനസ് ഇ റേസ് ടു 4 എന്ന് വരും. വേണമെങ്കിൽ ഒരു ഇ റേസ് ടു 4 കോമൺ എടുത്താൽ ഇ റേസ് ടു 4 ഇൻറ്റു ഇ മൈനസ് 1 ഫൈനലി മാക്സിമം നമുക്ക് അവിടെ എഴുതാൻ പറ്റുക. വേറെ നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നു. അടുത്തത് വേഗം, അടുത്തോട്ടാണ് നമുക്ക് ഇന്റഗ്രേഷന്റെ വാല്യൂസ് അറിയേണ്ടത്.
tan integral ara sabile integral of tan ara അറിയില്ല ഇന്റഗ്രൽ ടാൻ സ്റ്റാൻഡേർഡ് ആണോ ഉണ്ടോ അല്ലെ ഡൗട്ട് ആണ് ഇല്ല സ്റ്റാൻഡേർഡ് ആയിട്ടില്ല ടാൻ സ്റ്റാൻഡേർഡ് കേസ് ഇല്ല ഇല്ല നോക്കാം ഇന്റഗ്രൽ ടാൻ വാല്യൂ ഉണ്ടോ നമുക്ക് നോക്കാം ലെറ്റ്സ് ചെക്ക് Anyone integral tan standard value undo? Anyone? Integral tan standard value undo? Integral tan x log mod secx. Doubt lo oru marcho page number 301. Vegam marcho thi vegam. Pettanu marcho page number 301. ഉണ്ടോ നോക്കിയ പേജ് നമ്പർ 301 ലെ ഇന്റഗ്രൽ ടാൻ എക്സ് ഈക്വൽ ടു ലോഗ് മോഡ് സീക് എക്സ് പ്ലസ് സി ഉണ്ടോ എൻഡ് എക്സിലാണ് 301 നിങ്ങളുടെ മാറ്റം ഉണ്ടോ ഇല്ല ഞാൻ പ്രതീക്ഷിക്കുന്നു എടുപ്പില്ലേ ലോഗ് മോഡ് സീക് എക്സ് പ്ലസ് സി ശരി തൊട്ടടുത്ത പേജിലേക്ക് നോക്കിയ തൊട്ടടുത്ത പേജ് തീർന്നിട്ടില്ല ഇന്റഗ്രൽ കോട്ട് എക്സ് ഈക്വൽ ലോഗ് മോഡ് സൈൻ എക്സ് ഇന്റഗ്രൽ സീക് എക്സ് ഈക്വൽ ലോഗ് മോഡ് സീക് എക്സ് പ്ലസ് ടാൻ എക്സ് ഇന്റഗ്രൽ കൊസിക് എക്സ് ഈക്വൽ ലോഗ് മോഡ് കൊസിക് എക്സ് മൈനസ് കോട്ട് എക്സ് എടുപ്പില്ലേ നാലാൾക്കാര് നാല് പേര് നമുക്ക് ആവശ്യമുള്ളതാണ് അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ പെട്ട് വെക്കും കൺഫ്യൂഷൻ ആവും ആരാ നമുക്ക് ആൻസർ കിട്ടാതെ നമ്മൾ പെടും ഇന്റഗ്രൽ 0 to π/4 ഇനി പെടുന്ന കംപ്ലീറ്റ് ചെയ്തേ ഇനി ടൈം കളയേണ്ട ആവശ്യമില്ലല്ലോ ഇന്റഗ്രൽ കിട്ടിയില്ല ഞാൻ സബ്സ്റ്റിറ്റ് ചെയ്യാനല്ലേ ഉള്ളൂ വേഗം 0 to π/4 tan x log mod sec x log mod sec π/4 മൈനസ് ലോഗ് മോഡ് സിക്സ് എന്നൊക്കെ വരും പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ വാല്യൂ കൊടുക്കുക ആൻസർ ഉണ്ട് ഒരു മിനിറ്റ് മാക്സിമം ഉണ്ടോ ഓക്കെ ഒന്ന് പറഞ്ഞു എന്നാ വരിക വാല്യൂസ് എങ്ങനെയാ വരിക കേക്കട്ടെ യദു പറയടാ അത് കിട്ടിയില്ല എത്രയാണ് അല്ല ഈ ഇവിടം വരെ എത്തിയില്ലേ ഞാൻ ബോർഡിൽ ചേർക്കുന്ന അത്രയും ഞാൻ ചോദിച്ചാ ട്രിഗണോമെട്രിയുടെ വാല്യൂ കിട്ടിയില്ല എന്നാണോ ബോർഡിൽ എഴുതി അത്രയും എത്തിയിട്ടുള്ളതാണോ അവിടെ വരെ എത്തിയില്ല വേഗം അന്നാ ബാബു എങ്ങനെ വാല്യൂസ് വരും ലോഗ് റൂട്ട് 2 വരില്ലേ സീക്ക് പൈ ബൈ ഫോറിന്റെ വാല്യൂ റൂട്ട് 2 ആണ് സീക്ക് പൈ ബൈ ഫോർ ഓർക്കണം കേട്ടോ കോസിന്റെ റെസിപ്രോക്കൽ ആണ് കോസ് പൈ ബൈ ഫോർ 1/√2 ആവുമ്പോ സീക്ക് പൈ ബൈ ഫോർ റൂട്ട് 2 ശരി അടുത്തതോ മൈനസ് 1 മൈനസ് ലോഗ് 1 എത്ര സീറോ ലോഗ് 1 ഈസ് സീറോ
ലോഗോന്റെ വാല്യൂ സീറോ ആണ് കേട്ടോ. ഫൈനൽ ആൻസർ നമുക്ക് ലോഗ് റൂട്ട് ടു മൈനസ് സീറോ എന്ന് വരും. ലോഗ് റൂട്ട് ടു നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്കിൽ ആൻസർ ചെക്ക് ചെയ്ത് നോക്കി, ഇത് തന്നെയാണോ എന്ന്. ചിലപ്പോ വേറൊരു വാല്യൂ ആവാൻ സാധ്യതയുണ്ട്. അല്ല, ഹാഫ് ലോഗ് ടു ആണോ? അതെ. ഓക്കെ, സ്വാഭാവികം. നമുക്ക് കിട്ടിയിരിക്കുന്ന ലോഗ് റൂട്ട് ടു എന്നാണ്, ടെക്സ്റ്റ് ബുക്കിൽ ഹാഫ് ലോഗ് ടു എന്നാണ്. അതെന്താ അങ്ങനെ വന്നേ? എനി വൺ എനി വൺ ഇതും അതും തമ്മിലുള്ള ബന്ധം ആർക്കെങ്കിലും പറയാവോ? പറഞ്ഞല്ലേ, ഇവിടെ സൈൻ ഇട്ട് കൊടുക്കുമ്പോ അങ്ങനെ ഇങ്ങനെ വരുമോ സാർ? ഇല്ല, സൈൻ്റെ അല്ല. ആവണി നേരെ പവർ പുറത്തേക്ക് എഴുതാം. തെറ്റൊന്നുമില്ലാട്ടോ, ബോത്ത് ആൻസേഴ്സ് ആർ കറക്റ്റ്. ഹാഫ് ലോഗ് ടു അതാ നിങ്ങളോട് ബാക്കിൽ ആൻസർ നോക്കരുത് എന്ന് പറയാൻ കാരണം. കാരണം അത് നോക്കി കഴിയുമ്പോഴേ ഇതെന്താ സംഭവം, ഇതെങ്ങനെയാ ഒന്ന് നമ്മൾ ചെയ്താതല്ലോ, ഭയങ്കര കൺഫ്യൂഷൻ. അതുകൊണ്ടാണ് നമ്മൾ ബാക്കിൽ ആൻസർ നോക്കാതെ മുന്നോട്ട് പോവാ, ബോർഡ് മാത്രം ചെക്ക് ചെയ്യാ എന്ന് ഞാൻ പറയാൻ കാരണം. അടുത്തതും ഇതുപോലെ തന്നെ ഒരു സ്റ്റാൻഡേർഡ് കേസ് ആണ് കൊസീക്സ്. നമ്മളിപ്പോ പറഞ്ഞ പേജ് നമ്പർ 301-302 റീജിയണൽ അതിന്റെ ഇന്റഗ്രൽ ഉണ്ട്. വാല്യൂ കൊടുക്കുക, സിംപ്ലിഫൈ ചെയ്യാനുള്ള പണി മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. ഫസ്റ്റ് ആവട്ടെ, എന്താണ് ഹലീമ നമ്മുടെ ലോഗ്, സോറി കൊച്ചി കെക്സിന്റെ ഇന്റഗ്രൽ ആരാ? ലോഗ് മോഡ് കോസ് എക്സ് മൈനസ് കോട്ട് എക്സ്. ലോഗ് മോഡ് കോസ് എക്സ് മൈനസ് ലോഗ് മോഡ് ഒന്നുകൂടെ നോക്കി. ലോഗ് മോഡ് ലോഗ് മോഡ് കോസ് ആണോ? ഒന്നുകൂടെ നോക്കി, എനിക്കൊരു സംശയം കേട്ടപ്പോ എനിക്കൊരു ഡൗട്ട്. എന്റെ ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യാം. നേരെ വാല്യൂ കൊടുക്കുക, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം കേട്ടോ. നത്തിങ് മോർ, ജസ്റ്റ് വാല്യൂ കൊടുത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം എന്നായിക്കോട്ടെ. ഇതെല്ലാം ഞാൻ പറഞ്ഞതുപോലെ ഒരു പ്രാക്ടീസ് ക്വസ്റ്റ്യൻ. എക്സാമിന് വരികയാണെങ്കിൽ നമുക്കൊരു 2 മാർക്കിന് എക്സ്പെക്ട് ചെയ്യാം. 2 മാർക്കിനൊക്കെ വരാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. 5/6 ടു 5/4 വാല്യൂസ് കൊടുക്കുമ്പോൾ നല്ല പോലെ ശ്രദ്ധിക്കണം കേട്ടോ. 5/6 ടു 5/4. സ്റ്റിൽ ഞാൻ പറയാണ്, ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. കുറെ പേര് മിണ്ടാതിരിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല. എവിടെയെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാ തുറന്ന് ചോദിക്കേ. വൺ മോർ മിനിറ്റ് ടു സിംപ്ലിഫൈ. വൺ മോർ മിനിറ്റ്.
ഫസ്റ്റ് സ്റ്റെപ്പോ സബ്സ്റ്റിറ്റ്യൂഷനിൽ എന്താവുന്നതെന്ന് പറഞ്ഞു. ഫസ്റ്റ് സ്റ്റെപ്പിൽ എങ്ങനെ ആൻസർ കിട്ടി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോ? എഡ്വിൻ ലോഗ് കോസെക് പൈ ബൈ 4 മൈനസ് കോട്ട് പൈ ബൈ 4 ലോഗ് മോഡ് കോസെക് പൈ ബൈ 4 കറക്റ്റ് ആണ്. എന്നിട്ട് മൈനസ് ലോഗ് കോസെക് ലോഗ് മോഡ് കോസെക് പൈ ബൈ 6 മൈനസ് കോട്ട് പൈ ബൈ 6 കറക്റ്റ് ആണ്. നമ്മൾ ആ വാല്യൂ കൊടുക്കാനുള്ള പണി മാത്രമേ ഉള്ളൂ. ലോഗ് മോഡ് കോസെക് പൈ ബൈ 6 മൈനസ് കോട്ട് പൈ ബൈ 6. കൊസീക്കും കോട്ടും ഓർത്തിരിക്കാൻ എളുപ്പം, അതിന്റെ റെസിപ്രോക്കലായ സൈനും ടാനും പഠിക്കില്ലാടോ. എനിക്ക് പേഴ്സണലി കൊസീക്കോ സീക്കോ കോട്ടിനൊന്നും വാല്യൂ അറിയില്ല. ഞാൻ സൈൻ കോസ് ടാനിന്റെ വാല്യൂ ഒന്നും ഓർക്കാറുള്ളൂ. റെസിപ്രോക്കൽ എടുത്ത് നമുക്ക് വളരെ പെട്ടെന്ന് ആൻസർ കിട്ടും. നിങ്ങളുടെ ചോയ്സ് ആണ്, ഇതിനും പ്രശ്നമൊന്നുമില്ല. പറഞ്ഞ ഐസ ഒന്ന് കേൾക്കട്ടെ, എന്താണ് ഈ കൊസീക് പൈ ബൈ 4 വാല്യൂ? ഐസ ഫാത്തിമ 1/√2 ആണോ? കോട്ട് പൈ ബൈ 4 മൈനസ് വീണ്ടും കോസെക് പൈ ബൈ 6 പറഞ്ഞോ ചേച്ചാ, കണ്ണു ചെയ്തോ. കോസെക് പൈ ബൈ 6 1/√3 കോസെക് പൈ ബൈ 6 കോസെക് പൈ ബൈ 6 കോസെക് പൈ ബൈ 6 2/√3 ആണോ? സൈൻ പൈ ബൈ 6 എത്രയാ? 2 സൈൻ പൈ ബൈ 6 എത്രയാ? സൈൻ പൈ ബൈ 6 √3 ബൈ 2 അപ്പോൾ സൈൻ പൈ ബൈ 3 ഓ ആകെ കൺഫ്യൂഷൻ ആയി. സൈൻ പൈ ബൈ 6 സൈൻ പൈ ബൈ 3 എത്രയാ? അതിന്റെ കൂടെ ബാക്ക്ഗ്രൗണ്ട് വൈബ്രേഷൻ ഉണ്ട്. √3 ആണ് വാല്യൂ. ഇതിന് ഒരു സ്റ്റെപ്പ് കൂടെ നമുക്ക് സിംപ്ലിഫൈ ചെയ്യണം കേട്ടോ. ഈ ലോഗ് എ മൈനസ് ലോഗ് ബി ഫോമിനെ നമ്മൾ ഫൈനൽ ആൻസർ എഴുതുമ്പോൾ ഇങ്ങനെ ഒന്ന് മാറ്റി എഴുതണേ. ലോഗ് √2 − 1/(2 − √3) അടുത്ത ക്വസ്റ്റ്യൻസും സ്റ്റാൻഡേർഡ് ആണോ? 9, 10, 11 അതും സ്റ്റാൻഡേർഡ് ഇന്റഗ്രൽസ് തന്നെയാണ്. √1 dx/√1 − x². 1 മിനിറ്റ് ഒക്കെ ധാരാളമായി ചെയ്യാം. ഓക്കെ, ഒന്ന് പറഞ്ഞ എന്താ എന്റെ ഇന്റഗ്രൽ? ഫസ്റ്റ് ബാസിമ ഇന്റഗ്രൽ
sin inverse x. Absolutely. Sin inverse x within the limit 0 to 1. Sin inverse 1 minus sin inverse 0. They were not the good shape. Inverse trigonometric function. Ethra sin inverse 1 in the value Hridya. Sin inverse 1. Sin in the English Jamadi, sin and the parana function there. Either angle on one good. Hridya, sin of which angle is 1? Pi by 4. Pi by 4 is 1 by root 2. Sin and the angle to come on 1 answer. Sin pi by 2. Sin pi by 2 is 1 good. Appa angane anengil sin inverse 1 aayirikkum. Minus pi by 2. Sin pi by 2 on 1 angle. Sin inverse 1 aayirikkum. Itra clear aakkitte. Pi by 2. Endha amsham? Sin inverse 1 inde value pi by 2. ഇനി അടുത്തത് സൈൻ്റെ ഏതാങ്കിളാ സീറോ കിട്ടുക? സൈൻ സീറോ സീറോ. അപ്പൊ സൈൻ ഇൻവേഴ്സ് സീറോയിൽ എന്ത് വരും? സീറോ. ഏത് ആംഗിളിലെ ഈ വാല്യൂ കിട്ടുന്നത് നമ്മൾ നോക്കിയാൽ മതി ഇൻവേഴ്സിന്റെ കേസിൽ. സോ ഫൈനൽ ആൻസർ ഈസ് പൈ ബൈ ടു മൈനസ് സീറോ വിച്ച് ഈസ് ഈക്വൽ ടു പൈ ബൈ ടു. കിട്ടിയില്ല അല്ലേ? പൈ ബൈ ടു എന്നല്ലേ. ഓക്കെ ലിസൺ, ഒറ്റ മിനിറ്റ് ഒന്നല്ലേ ശ്രദ്ധിച്ച്, വൺ സെക്കൻഡ്. ഇതുകൊണ്ടാണ് നിങ്ങളോട് ഇന്നലെ ഞാൻ പറഞ്ഞത് ഈ ഡെഫിനിറ്റ് ഇന്റഗ്രൽ എന്നുള്ള പണി ശരിക്കും നമുക്ക് സിമ്പിൾ ആയിട്ട് അല്ലെങ്കിൽ എക്സസൈസ് നമുക്ക് ചെയ്യണമെങ്കിൽ ഇന്റഗ്രൽ നല്ല പോലെ ഇതുവരെ ചെയ്ത പണിയൊക്കെ ഓൾമോസ്റ്റ് സിമ്പിളാണ്. കാരണം എല്ലാം ഡയറക്റ്റ് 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 ഇന്റഗ്രൽസ് ആയിരുന്നു. മീൻസ് നമ്മുടെ സ്റ്റാൻഡേർഡ് റിസൾട്ടുകൾ തന്നെയാണ് 99% വന്നത്. എന്നാൽ മുന്നോട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും ആ 11th ഗുണം കഴിഞ്ഞാൽ കോസ് സ്ക്വയർ എക്സ്, എക്സ് ബൈ എക്സ് സ്ക്വയർ പ്ലസ് 1, 2x പ്ലസ് 3 ബൈ 5x സ്ക്വയർ പ്ലസ് 1, എക്സ് ഇ റേസ് ടു എക്സ് സ്ക്വയർ, 5x square by x square plus 4x plus 3 എന്നൊക്കെ പറഞ്ഞ് ഉള്ള കേസുകളാണ്. ഇത്തരം ഇന്റഗ്രേഷൻ ചെയ്യണമെങ്കിൽ as I said earlier നമ്മളുടെ ബേസിക് ഇന്റഗ്രേഷൻ നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. സബ്സ്റ്റിറ്റ്യൂഷൻ അറിയണം, ഇന്റഗ്രേഷൻ ബൈ പാർട്സ് അറിയണം, ഇന്റഗ്രേഷൻ ബൈ യൂസിങ് ട്രിഗണോമെട്രിക് ഐഡന്റിറ്റി അറിയണം, അതുപോലെയുള്ള റിസൾട്ടുകളെല്ലാം പാർഷ്യൽ ഫ്രാക്ഷൻ അറിയണം. ഈ സംഗതികൾ അറിഞ്ഞേ പറ്റും. അതിന് വേറെ ഒരു ഷോർട്ട് കട്ടും ഇല്ല. അതായത് നിങ്ങളോട് ഇന്നലെ ജസ്റ്റ് നിങ്ങൾ പേപ്പറിലൊന്ന് എഴുതി വെക്കുക, മറച്ചു നോക്കിയാലും മതിയെന്നേ. ഒരു 10 ക്വസ്റ്റ്യൻ അങ്ങനെ മറച്ചു നോക്കുമ്പോൾ സാധനം പഠിക്കും. ഓക്കെ, ഒന്നുമില്ലാത്തതിനേക്കാൾ മെച്ചാണല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനിയാണെങ്കിലും നമുക്ക് ടുഡേ ഈവനിങ് ക്ലാസ് ഐ തിങ്ക് മെസ്സേജ് കിട്ടിയിട്ടുണ്ടാവും അല്ലേ, 6:30 to 8 എന്നല്ലേ. അപ്പൊ ആ ടൈമിലേക്ക് എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ ഇന്റഗ്രേഷൻ അതിന്റെ നോട്ട്സോ കാര്യങ്ങളോ പ്രിഫർ ചെയ്യുക. ചെയ്താൽ അതിന്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാവും, പ്രോബ്ലം ചെയ്യുമ്പോൾ എളുപ്പം ഉണ്ടാവും. അതിനെ ഞാൻ പറഞ്ഞു. ഓക്കെ, റിമൈനിങ് വിൽ ഡിസ്കസ് ഓൺ ദി ഈവനിങ്. താങ്ക് യു. Thank you, sir. Thank you, sir. Thank you, sir.